ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അധ്യായം 16 ദേവാസുര ഭാവങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ എന്താണ് കഴിഞ്ഞ അധ്യായത്തിലെ പുരുഷോത്തമ യോഗമാണ് പഠിച്ചത് അല്ലെ. അതിലെന്താ പറഞ്ഞത്? നമ്മളുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു തള്ള കീഴായി നിൽക്കുന്ന വൃക്ഷമാണ്, അരയാൽ മരമാണ്. അപ്പൊ അതിന്റെ വേരുകൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങളാണ്, നമ്മുടെ കർമ്മങ്ങളാണ്, ഭൗതിക കർമ്മങ്ങൾ, കാമിക കർമ്മങ്ങളാണ് അതിന്റെ വേരുകൾ. അപ്പൊ അത് എത്രത്തോളം അതിന്റെ ഉള്ളില് വേര് നമ്മുടെ ആഗ്രഹങ്ങൾ കൂടുന്നു, നമ്മുടെ കർമ്മങ്ങൾ അതിനനുസരിച്ച് ചെയ്യുന്നു, അതിനെ പിഴുതു മാറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ ഏതാണ് ഇതിനെ പോഷകമായിട്ടുള്ളത്? സാധാരണ വൃക്ഷത്തിന് നമ്മൾ ജലം കൊടുക്കുന്നത് പോലെ ഇതിന്റെ പോഷകമായിട്ടുള്ളത് എന്താണ്? 3 പ്രകൃതി ഗുണങ്ങളാണ്. 3 പ്രകൃതി ഗുണങ്ങളാലാണ് അത് പോഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ഇലകൾ എന്ന് പറയുന്നത് എന്താണ്? വേദമന്ത്രങ്ങളാണ് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും എന്താണ്? ഏറ്റവും മേലെ ബ്രഹ്മലോകത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. വേര് എന്ന് പറയുന്നത് ബ്രഹ്മലോകമാണ്, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതിനുശേഷം താഴെ താഴെ ഓരോ ഗ്രഹങ്ങളായി വന്ന് നമ്മളെ ഇടയിലാണുള്ളത് അല്ലെ, മനുഷ്യരും മൃഗങ്ങളും ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ താഴത്തേക്ക് വരുന്നവരും എന്തായി മാറും? ഈ പാതാള ലോകത്തിലുള്ള ആൾക്കാരാണ് ഏറ്റവും താഴെയായിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിന്റെ ഇടയിൽ നിന്ന് ഇരിക്കുന്ന നമ്മൾക്ക് മേലെ നോക്കിക്കഴിഞ്ഞാലും താഴെ നോക്കിക്കഴിഞ്ഞാലും ഒന്നും എവിടെ നിന്ന് തുടങ്ങുന്നു എവിടെ നിന്ന് അവസാനിക്കണു എന്നൊന്നും നമ്മൾക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ എന്ത് വേണം? ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോയി സത്വഗുണത്തിൽ വിശുദ്ധ സത്വത്തിലേക്ക് പോയാൽ മാത്രമാണ് ഈ അരയാൽ മരത്തിന്റെ വേര് അറുത്തിട്ട് നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതെങ്ങനെയാണ് പറയണെന്നുണ്ടെങ്കിൽ ഇത് തലകീഴായിട്ട് നിൽക്കുന്ന കാരണം കൊണ്ട് ഇതൊരു നിഴലായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പൊ യഥാർത്ഥ മരം എന്ന് പറയുന്നത് എന്താണ്? ആത്മീയ ലോകമാണ്. അപ്പൊ ആ യഥാർത്ഥ മരത്തിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ നിഴലിനെ അറുത്തു മാറ്റണം, വേരോടുകൂടി പിഴുതു മാറ്റണം എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനാണ് പറഞ്ഞത്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ പറഞ്ഞു അല്ലെ ഇതില്. ഭൗതിക വാസനകളെല്ലാം നിർത്തി എന്ത് ചെയ്യണം? ഭഗവാനില് അഭയം പ്രാപിക്കുക, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്തുണ്ടാവും? നമ്മളുടെ, അതായത് ഭഗവാൻ ഒരു സൂര്യനെ പോലെയാണ്. അപ്പൊ ഭഗവാൻ എല്ലായിടത്തോട് എന്തുണ്ടാവില്ല? ഇരുട്ടുണ്ടാവില്ല, അന്ധകാരം ഉണ്ടാവില്ല, അജ്ഞത ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളുടെ അജ്ഞാനമെല്ലാം നീങ്ങി നമ്മൾക്ക് യഥാർത്ഥ ജ്ഞാനം ലഭിക്കും, ആത്മസാക്ഷാത്കാരം ലഭിക്കും. അങ്ങനെയുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും പാവപ്രതികരണങ്ങളില്ലാതെ ഭഗവത് നാമത്തിലേക്ക് പോവാം എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായം നമ്മളെ പഠിപ്പിച്ചത്.
അപ്പൊ ഇനി ഇവിടെ പഠിക്കാൻ പോകുന്നത് ദേവ അസുര ഭാവങ്ങളാണ്. അപ്പൊ ദൈവിക ഗുണങ്ങളും അസുര ഗുണങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നുള്ളതാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, പ്രഭാത് കി ജയ്. ശ്ലോകം 1-3. അപ്പൊ ആദ്യം തന്നെ ഇതില് അപ്പൊ ഇതിലെ ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നത് ദൈവിക ഗുണങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ദൈവിക ഗുണങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് ചാപ്റ്ററുകളായിട്ട് നമ്മൾ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഓരോരുത്തരുടെ ഗുണം എല്ലാം സമഭാവനയോടെ കാണുന്നു. അവർക്ക് കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെയാണ് ഉണ്ടാവുക. ചൂടും തണുപ്പും ഒന്നും അവരെ ബാധിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരെയും സമതുല്യരായിട്ട് കാണുന്നു എന്നുള്ളതെല്ലാം നമ്മൾ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഓരോ അധ്യായങ്ങളായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ദേവാസുര ഭാവങ്ങളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ആദ്യത്തെ ശ്ലോകം മാത്രമാണ് ദൈവിക ഗുണത്തെ കുറിച്ച് പറയുന്നത്. പക്ഷെ അത് മുഴുവൻ ഒരുമിച്ചാണ് പറയുന്നത്. ഒരു 26 ഗുണങ്ങൾ ഒരുമിച്ച് പറയുകയാണ്. അതിനുശേഷം ഈ അധ്യായം മുഴുവൻ അസുര ഗുണങ്ങളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് പോവാം. അഭയം സത്വം സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായ തപ ആർജവം അഹിംസ സത്യം അക്രോധം ത്യാഗശാന്തിര പൈശുനം യഥാ ഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ഖ്രീരചാപലം തേജക്ഷമാധൃതി ശൗചം അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കായുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇതാരെയാണ്? ദൈവിക ഗുണങ്ങൾ, ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരുടെ ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതില് ഓരോന്നും നമ്മൾ ഇനി ഇതിന്റെ എക്സ്പ്ലനേഷൻ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ജീവാത്മാക്കളുടെ പുണ്യപാപകർമ്മങ്ങളെ ആ അരയാൽ വൃക്ഷത്തിന്റെ വേരുകളാണെന്ന് പറഞ്ഞു അല്ലെ. നമ്മുടെ കർമ്മങ്ങളാണ്, കാമ്യകർമ്മങ്ങളാണ് എന്തെന്ന് പറയുന്നത്, ആ അരയാൽ വൃക്ഷത്തിന്റെ വേരുകൾ. അപ്പൊ അതിനെ എന്ത് ചെയ്യണം? അപ്പൊ രജ തമോ ഗുണങ്ങളുടെ പ്രേരണയ്ക്ക് അടിപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മുക്തി നേടാനാവില്ല. കാരണം അവർ അതിൽ മുഴുകി പോവുകയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നുകിൽ മനുഷ്യരായി തന്നെ അവർ ജീവിതം നയിക്കും, അല്ലെങ്കിൽ മൃഗങ്ങളായോ അതിനും താഴെയുള്ള ജീവികളായോ പിറന്നു എന്ന് വരാം. അപ്പൊ എന്താണ്? ഭൗതിക ആഗ്രഹങ്ങൾ കൂടുമ്പോൾ നമ്മൾക്ക് വരുന്നത് എന്താണ്? ഒന്നിലും നമ്മൾക്കൊരു മനുഷ്യജന്മം കിട്ടാം, പക്ഷെ എന്നാലും അതിലെന്താണ്? കൂടുതൽ ദുഃഖങ്ങളാണ് ഉണ്ടാവുക അല്ലെ. അതല്ലാന്നുണ്ടെങ്കിൽ മൃഗങ്ങളായിട്ട് അധപ്പതിക്കാം, അതും അല്ലെങ്കിൽ അതിൽ നിന്ന് താഴെയുള്ള പാതാള ലോകങ്ങളിലെ ജീവികളായിട്ട് നമ്മൾ ജനിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ മനുഷ്യ സമൂഹ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന 10 നിയമങ്ങൾ അനുസരിച്ചിരിക്കണം. അപ്പൊ ഇത് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നതാണ് കേട്ടോ. അപ്പൊ ഒരു ദൈവിക ഗുണമുള്ള ഒരു നല്ല മകനായിട്ട് നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിനു വേണ്ടിയിട്ട് നമ്മൾ ഗർഭധാരണ സംസ്കാരം എന്ന് പറയും. അപ്പൊ അതെല്ലാം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഒരു കുട്ടി ഉണ്ടാകാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത് അവര് സ്വയം ഓരോ നിഷ്ഠയിൽ ഇരിക്കണം എന്നുള്ളതാണ്. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, അത് പ്രത്യേക മന്ത്രങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ ചെയ്തുകൊണ്ട് ഇത്ര ദിവസം ഒരു ഭജനമാരി നമ്മൾ പറയില്ലേ, അതിന് പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചിരിക്കണം. അതിന് ചില ചടങ്ങുകളുണ്ട്. അതിനാണ് ഈ ഗർഭധാരണ സംസ്കാരം എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് കുട്ടി ഒരു 7 മാസം ഒക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ വളക്കാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാം. ഇപ്പൊ ഒരുപാട് ഫാഷനായിട്ട് നമ്മൾ കാണിക്കാറുണ്ട്. അത് ശരിക്കും എന്താണെന്ന് പറയുന്നത്, ഭഗവാനോടുള്ള ഒരു പ്രാർത്ഥന മാതിരി നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാവരും അനുഗ്രഹം വാങ്ങി ചെയ്യുന്ന മാതിരി. അപ്പൊ അതെങ്ങനെയാ? കുട്ടിക്ക് അമ്മയ്ക്കും ദോഷങ്ങളൊന്നും വരരുത് എന്നുള്ള കൺസെപ്റ്റ് ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അതിന് നമ്മളിപ്പോ എന്താണ് വളരെയധികം മോഡേണാക്കി എന്താണ്, അതൊരു ഷോ ഓഫ്, എല്ലാവരും എൻജോയ് ചെയ്യാനുള്ള ഒരു സന്ദർഭം എന്നുള്ള ലെവലിലേക്ക് അത് മാറ്റി. പക്ഷെ ആക്ച്വലി അത് അങ്ങനെയല്ല. അമ്മയ്ക്കും കുട്ടിക്കും എന്താണ്, ഒരു പ്രോബ്ലം വരരുത്, രണ്ടുപേരും ഹെൽത്തി ആയിട്ട് ഇരിക്കണം, ആ ഡെലിവറി നന്നായിട്ട് പോകണം എന്നുള്ളത് കൊണ്ട് ഭഗവാനോട് സമർപ്പിച്ച് ചെയ്യുന്ന ഒരു ചടങ്ങാണ് ശരിക്കും എന്താ പറയുന്നത്, ഈ വളകാപ്പ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ 7-ാം മാസത്തിൽ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അടുത്തത് എന്താണെന്നുണ്ടെങ്കിൽ, കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പല ചടങ്ങുകളും ചെയ്യാറുണ്ട് അല്ലെ. ഓരോരുത്തരും ഇതിനനുസരിച്ച് നമ്മളൊരു പേര് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം ഇത് കൊടുക്കും അല്ലെ, നമ്മൾ വയമ്പ് അങ്ങനെയൊക്കെ കൊടുക്കണ മാതിരത്തെ
ഒരു ചടങ്ങ്, അങ്ങനെ ഓരോന്നും എന്തിനു വേണ്ടി. അപ്പൊ ഇങ്ങനത്തെ ഓരോന്നും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഭഗവാനോട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനോട് സമർപ്പിച്ച് ഒരു ശുദ്ധ ഭക്തരായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഈ ഓരോ ചടങ്ങുകളും നമ്മൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി അത്രയും ആരോഗ്യത്തോടു കൂടി, ബുദ്ധിയോട് കൂടിയിട്ട് അത്രയും നല്ലൊരു കുട്ടിയായിട്ട് ജനിക്കും എന്നുള്ളതാണ് പറയുന്നത്. ജനിച്ചു കഴിഞ്ഞാലും അതേ രീതിയിൽ വളരും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളിപ്പോ ഒന്നും ചെയ്യാറില്ല. പക്ഷെ പണ്ടത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ പണ്ട് നമ്മൾ അനുഷ്ഠിച്ചു പോന്നിരുന്ന പല കർമ്മങ്ങൾക്കും പിന്നില് യഥാർത്ഥത്തില് ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളുണ്ട്. നമ്മളത് മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും. അതുകൊണ്ട് തന്നെ അത് ചെയ്തിരുന്നത് ഒരു ചിട്ടയോടുകൂടി അവർ ചെയ്തിട്ട് പോന്നിരുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിച്ച് വരേണ്ടതാണ്. പക്ഷെ നമ്മൾ എന്താണ്, നമ്മൾക്ക് തിരക്കാണ്, നമ്മളെ ഭൗതികതയിൽ വളരെയധികം ഒഴുകി പോയിരിക്കുന്നു, അതെല്ലാം ഓർത്തഡോക്സ് ആണ്, അന്ധവിശ്വാസമാണ് എന്നുള്ള ലെവലിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ വേണ്ടെന്ന് വെച്ച കാര്യങ്ങളും യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നുള്ളത് നമ്മൾ ഈ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. പിന്നെ ഇനി അടുത്തത്, ഇനിയിപ്പോ ഇതിൽ ഓരോന്നിന്റെ കാര്യം പറയാം കേട്ടോ. നിർഭയത എന്ന് പറയുന്നത് ശരിക്കും സന്യാസിമാർക്ക്, നമ്മൾ വർണ്ണാശ്രമ ധർമ്മത്തില് 4 തരം ഇതാണുള്ളത് അല്ലെ. ഏതൊക്കെ ആണ്? ഏറ്റവും ആദ്യത്തെ എന്താണ്? ബ്രഹ്മചര്യം പറയും, ഗൃഹസ്ഥം പറയും, പിന്നെന്താണ്? വാനപ്രസ്ഥം, സന്യാസം. ഇതാണ് 4 ലെവൽ അല്ലെ. അപ്പൊ അതില് സന്യാസികൾക്ക് എന്ന് പറയുമ്പോൾ ചിട്ടകൾ കൂടുതലാണ്. കാരണം അവര് എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട്, നമ്മുടെ ഫാമിലി ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് സന്യാസിയായിട്ട് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ ഈ ആദ്യത്തെ നിർഭയത എന്ന് പറയുന്നത് മെയിൻ ആയിട്ടും സന്യാസിക്ക് ഉണ്ടാവേണ്ട ഗുണമായിട്ടാണ് പറയുന്നത്. സന്യാസിക്ക് ആദ്യമായി ഉണ്ടാകേണ്ടുന്ന ഗുണം നിർഭയതയാണ്. അദ്ദേഹം ഏകനാണ്. കാരണം പണ്ടൊക്കെ കാടുകളിൽ പോയിട്ടാണ് ഇരിക്കുക അല്ലെ. അവിടെ വന്യമൃഗങ്ങൾ ഉണ്ടാവും, അതിനൊന്നും ഭയക്കാൻ പാടില്ല അല്ലെ. അതുപോലെ ചില സമയത്ത് ഭക്ഷണമേ അവർക്ക് കിട്ടില്ല, അത് താങ്ങാനുള്ള കഴിവുണ്ടാവണം. അപ്പൊ ഏകനാണ്, നിരാശ്രയനാണ്, ആരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാതെ പരമപുരുഷോത്തമന്റെ കാരുണ്യത്താൽ മാത്രം അദ്ദേഹം ആശ്രയിക്കണം. അപ്പൊ അയാളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും ബന്ധുക്കളുണ്ടോ, മിത്രങ്ങളുണ്ടോ? ആരുമില്ല, തനിയാണ്. അപ്പൊ ആകെയുള്ള ആശ്രയം ആരാണ്? ഭഗവാനാണ്. അപ്പൊ പൂർണ്ണമായും അപ്പൊ എന്താണ്, അവശേഷിപ്പോ കൃഷ്ണ, ഭഗവാൻ എപ്പോഴും എന്റെ രക്ഷയ്ക്കുണ്ട് എന്നുള്ള ഒരു വിശ്വാസമാണ് അയാൾക്ക് തപസ് ചെയ്യാനുള്ള ആ ധൈര്യം കൊടുക്കുന്നത്. അതാണ് അപ്പൊ എന്താണ് വിശ്വാസം വേണ്ടത്? പരമാത്മ രൂപത്തിൽ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്ക് അറിയാം അല്ലെ. അപ്പൊ ആ പരമാത്മ രൂപത്തിലുള്ള ഭഗവാൻ ഏത് സന്ദർഭമാണെങ്കിലും എന്നെ രക്ഷിച്ചോളും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. വനാന്തരങ്ങളിൽ കൊടും കൂരിരുട്ടിലും കൃഷ്ണൻ എന്നോടൊപ്പം ഉണ്ടാവും, എന്നെ കൈവിടില്ല എന്ന് അയാൾക്ക് ബോധ്യമാവണം. ഈ ദൃഢവിശ്വാസമാണ് അഭയം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? അസ്തിത്വത്തിന്റെ ശുദ്ധി. ഇതും സന്യാസിമാർക്കാണ് മെയിൻ ആയിട്ട് പറയുന്നത്. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ വെച്ച് കഴിഞ്ഞാല് ഒരാള് തന്റെ ജീവിതത്തെ ശുദ്ധീകരിക്കണം എന്നാണ് പറയുന്നത്. അതിന് ഒരുപാട് നിയമബന്ധനങ്ങളുണ്ട് ഈ സന്യാസിമാർക്ക്. അതിൽ ഏറ്റവും പ്രധാനമായത് എന്താണ്? സ്ത്രീകളുമായി അടുത്ത ബന്ധം പാടില്ല എന്നുള്ളതാണ്. ഈവൻ അമ്മയായാലും സഹോദരിയാണെങ്കിലും ഭാര്യയാണെങ്കിൽ കൂടി അവരോട് ഒരു ബന്ധവും അവർ വെക്കാൻ പാടില്ല, അടുത്തുനിന്ന് സംസാരിക്കാനും കൂടി പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആണെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു ഇങ്ങനത്തെ. അപ്പൊ അദ്ദേഹത്തിന്റെ അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൺലൈൻ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഒന്നും ഇല്ല. എല്ലാവരും വിശ്വാസത്തിലുള്ള ആൾക്കാർ ഒരുമിച്ച് പോയി ഓരോ ആശ്രമത്തിൽ താമസിക്കുക, അവര് ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതൊക്കെ ആയിരുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയുള്ള ഒരാളായിരുന്നു ഛോട്ടാ ഹരിദാസ് എന്ന് പറഞ്ഞിട്ട്. വളരെ ചെറിയ ജൂനിയർ ഹരിദാസ് എന്നും പറയൂ കേട്ടോ. വളരെ ചെറുപ്പാണ്, നന്നായി കീർത്തനങ്ങളൊക്കെ പാടും. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന് അദ്ദേഹത്തിന്റെ കീർത്തനങ്ങളൊക്കെ വളരെ ഇഷ്ടമാണ്. ഒരു ദിവസം ഒരു സ്ത്രീ, അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, അവരെ ഒന്ന് ഒരു അപ്രീഷിയേഷനോട് കൂടിയിട്ട് നോക്കി എന്നുള്ളതാണ്. ഒരു സ്ത്രീ എന്നുള്ള ലെവലില് ഒരു സന്യാസിക്ക് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. അവരെ ഒരേ കണ്ണുകൊണ്ട് വേണം എല്ലാവരെയും കാണണം എന്നുണ്ടെങ്കിൽ. പക്ഷെ ആ ഭംഗി കണ്ടപ്പോ ഒരു നിമിഷം, ചെറുപ്പാണല്ലോ, പെട്ടെന്നൊന്ന് മനസ്സ് ഇതായി, ഓ എന്ത് ഭംഗിയാണ് ഈ സ്ത്രീക്ക് എന്ന് അയാൾക്ക് തോന്നിപ്പോയി. അത് ചൈതന്യ മഹാപ്രഭുവിന് ഒട്ടും ഇതായില്ല. അത് സന്യാസത്തിന്റെ നിയമങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ സംഘത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മറ്റുള്ളവരൊക്കെ റിക്വസ്റ്റ് ചെയ്യും, തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടല്ലേ ഉള്ളൂ, മാപ്പ് കൊടുക്കൂ. ഒരിക്കലും മാപ്പ് കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വിളിക്കില്ല. എന്നിട്ട് അവസാനം ഈ ജൂനിയർ ഹരിദാസ് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു അവകാശവും ഇല്ല. നമ്മുടെ ശരീരം ഭഗവാൻ തന്നിട്ടുള്ളതാണ്, ഭഗവാനാണ് അത് തിരിച്ചെടുക്കേണ്ടത്. പക്ഷേ എന്നിട്ട് പോലും ചൈതന്യ മഹാപ്രഭു എന്താണ് പറയുന്നത്? നന്നായി, അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ജന്മത്തില് ഒരു പുതിയ ഒരു ശുദ്ധഭക്തനായിട്ട് അയാൾ ആവട്ടെ, ശുദ്ധഭക്തനായി തീരട്ടെ എന്നുള്ള ഒരു അനുഗ്രഹം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പോലും തന്റെ ആ ഒരു തീരുമാനത്തിൽ ഒരു റിഗ്രറ്റ് ചൈതന്യ മഹാപ്രഭുവിന് തോന്നിയിട്ടില്ല.
അപ്പൊ അത്രയും സ്ട്രിക്റ്റ് ആണ് സന്യാസത്തിന്റെ റൂള് എന്ന് പറയുന്നത് മനസ്സിലാക്കണം. മാതൃകാ സന്യാസിക്ക് അത്രയും സംസർഗവും വിഷയഭോഗേജ നിറവേറ്റാനുള്ള ധനാർജനവും വിലക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ അവർ ഒരുപാട് ധനം ഒന്നും ആർജിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവര് പണക്കാരുമായിട്ടുള്ള ബന്ധം ഒരിക്കലും വെക്കില്ല എന്നുള്ളതാണ് സന്യാസിമാർ അന്നത്തെ കാലത്തൊക്കെ. ചൈതന്യ മഹാപ്രഭു അതുകൊണ്ടാണ് നമ്മളുടെ എന്താണ് ഒറീസ ജഗന്നാഥ്പുരിയിലെ നമ്മൾ രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിനോടൊക്കെ അദ്ദേഹം ശുദ്ധഭക്തനാണ്. എന്നിട്ട് പോലും എന്ത് പറയും, ഞാൻ കാണില്ല, വരില്ല, നമ്മളായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ള ലെവലിലാണ് ചൈതന്യ മഹാപ്രഭു വെച്ചിരുന്നത്. അവസാനം എന്താണ് ജഗന്നാഥ്പുരി രഥയാത്രയുടെ സമയത്ത് പൂർണ്ണമായും ഒരു ഭക്തനാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അദ്ദേഹമാണ് റോഡൊക്കെ അടിച്ചു വരെ ക്ലീൻ ചെയ്തിരുന്നത്, ഒരു രാജാവായിട്ട് പോലും. അപ്പൊ ആ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം ശിഷ്യനായിട്ട് സ്വീകരിക്കുന്നത്. അപ്പൊ അത്രയും പോലും പണം അധികമുള്ള ആൾക്കാരുടെ അടുത്തോ സ്ത്രീകളുമായിട്ടോ ഒരു സമ്പർക്കമോ സന്യാസികൾ വെക്കാൻ പാടില്ല എന്നുള്ള നിയമത്തിൽ ചൈതന്യ മഹാപ്രഭു വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി അടുത്ത ഗുണം എന്താണ്? ജ്ഞാനം അല്ലെ? അടുത്തത് എന്താണ്? അസ്തിത്വത്തിന്റെ ശുദ്ധി കഴിഞ്ഞു. ഇനി ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, അതാണ് ജ്ഞാനമാണ്. ഇനി ജ്ഞാനം വളർത്തിയെടുക്കലാണിത്. ആത്മീയ പുരോഗതിക്കുള്ളതാണ് ശരിയായ ജീവിതം എന്ന് മറന്നുപോയ ക്രിസ്ത്യന്മാർക്കും മറ്റും ജ്ഞാനം പകർന്നു കൊടുക്കുകയാണ് സന്യാസ ജീവിതത്തിന്റെ ഉദ്ദേശം. അപ്പോൾ സന്യാസിയുടെ ലക്ഷ്യം എന്താണ്? ഗൃഹസ്ഥന്മാരൊക്കെ എന്താണ് ആ ഭൗതികതയിലും മുഴുകിയിട്ടുണ്ടാവും, ഭാര്യ മക്കൾ എന്നുള്ള ഒരു ഇതിലും മുഴുകിയിട്ടാണ് ഉണ്ടാവുക. അവർക്ക് ഇതല്ല നിങ്ങളുടെ യഥാർത്ഥ നിങ്ങളുടെ ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നത്, അതിന്റെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യണം. പക്ഷെ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഡ്യൂട്ടി ആരോടാണ്? ഭഗവാനോടാണ്. ആ ഒരു ജ്ഞാനം അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് സന്യാസ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തില്. അപ്പോൾ അതാണ് അപ്പോ അവരെന്ത് വേണം? അവര് ഓരോ വീട്ടിലും സഞ്ചരിച്ചുകൊണ്ട് അവർക്ക് ജ്ഞാനം. അപ്പൊ അന്നത്തെ കാലത്ത് ഇപ്പൊ നമ്മൾ പറഞ്ഞു സന്യാസിമാര് ഭിക്ഷ എടുത്തിട്ടാണ് ജീവിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഒരു കൺസെപ്റ്റ്? ഒരു സ്ഥലത്ത് അവർ താമസിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ, ഒരു ഭിക്ഷയ്ക്ക് പോയി കഴിഞ്ഞാലും അവിടെ അന്നത്തെ കാലത്ത് എന്ന് പറയും പശുവിനെ കറന്നിട്ടുള്ള പാലാണ് അധികം ഭിക്ഷ കൊടുക്കുക. അപ്പൊ ആ പശുവിനെ കറക്കാനുള്ള സമയം മാത്രമാണ് ഒരു സന്യാസി അവിടെ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അതിനുള്ളിൽ അവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുക്കും. ഭഗവത്ഗീത സന്ദേശവും ഭാഗവത സന്ദേശവും എങ്ങനെ ഭഗവാനിൽ എത്താന്നുള്ള ഒരു ജ്ഞാനം അവർ പറഞ്ഞു കൊടുക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒക്കെ കാലത്ത് അവരുടെ മരത്ത് പോലെ സുഖദേവ ഗോസ്വാമി രാവിലെ പോയി കഴിഞ്ഞിട്ട് പശുവിനെ കറങ്ങുന്നവർ നേരം മാത്രമാണ് അവിടെ നിൽക്കുള്ളൂ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവർ തിരിച്ചു പോരും. അപ്പോൾ സുഖദേവ ഗോസ്വാമി ഏത് വീട്ടിൽ കാലെടുത്ത് വെച്ചോ അവര് ഓട്ടോമാറ്റിക് ആയിട്ട് അവരുടെ ഭൗതിക ഇതെല്ലാം മാറി അവര് ശുദ്ധഭക്തന്മാരായി തീരും. അത്രയ്ക്കൊരു അനുഗ്രഹമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അതാണ് ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഗുണം. ഇനി അടുത്തത് എന്താണ്? ദാനമാണ് മറ്റൊരു ഗുണം. ഇത് ഗൃഹസ്ഥന്മാർക്ക് അനുയോജ്യമാണ്. ഇനി ഇതൊക്കെ നമ്മൾ സന്യാസിമാരെ പറഞ്ഞു അല്ലെ. ഈ ദാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഗൃഹസ്ഥന്മാർക്കുള്ളതാണ്. ദാനം എന്ന് പറഞ്ഞാല് അവർക്ക് സമ്പാദിക്കാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട് ഭഗവാൻ, അനുമതി കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണ്? അവരുടെ ജീവിതം നിലനിർത്തണം അല്ലെ. അവരുടെ ഭാര്യ മക്കൾ അച്ഛൻ അമ്മ അങ്ങനെ കുടുംബം ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർക്ക് ധനാർജനം ചെയ്യാം. പക്ഷെ എന്താണ് പറയുന്നത്? ആ ധനാർജനത്തിന്റെ ഒരു ഭാഗം എന്തിനു വേണം? വൈഷ്ണവർമ്മക്ക് വേണ്ടി ഉപയോഗിക്കണം, ദാനം ചെയ്യണം എന്നുള്ളതാണ്. അത് നമ്മൾ പറഞ്ഞൂലേ, യജ്ഞം ദാനം തപസ്, ഇത് മൂന്നെണ്ണം സത്വഗുണത്തിലുള്ളത്, രജോ ഗുണത്തിലുള്ളത്, തമോ ഗുണത്തിലുള്ളതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അതിൽ ദാനം എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ പക്ഷെ എന്താണ്? ദാനം ആർക്ക് കൊടുക്കണം? അർഹിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കണം. ഇപ്പൊ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഒരു ഭിക്ഷ ചോദിച്ചു വന്നാലോ, കയ്യില്ല കാലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന ഒരാൾക്ക് 100 രൂപ എടുത്ത് കൊടുത്തു നിൽക്കും. നമ്മളൊക്കെ സഹതാപം തോന്നിയോ എന്തെങ്കിലും വാങ്ങിച്ചു കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ 100 രൂപ കൊണ്ടുപോയിട്ട് അയാൾ കുടിക്കുകയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ പാപം കൂടി നമ്മൾ കാണും. അപ്പൊ എപ്പോഴും നമ്മൾ ചെയ്യണം, വെരിഫൈ ചെയ്യണം, ഇങ്ങനെ അർഹിക്കുന്ന കൈകളിലേക്കാണോ നമ്മൾ ദാനം കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പൊ ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ മാത്രമായിരിക്കണം ദാനം. അതാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ട് ദാനം കൊടുക്കണം? ഭഗവാനും കൃഷ്ണനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ദാനം കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? ദമം, ആത്മനിയന്ത്രണം. ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ അതും ഗൃഹസ്ഥന്മാർക്കുള്ളതാണ്. അതായത് ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും അല്ലെ. ഭാര്യയോട് മാത്രമാണ് ഒരു സ്ത്രീ, അവരെ ബന്ധം വെക്കേണ്ട ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവരുടെ ഭാര്യയാണ്. പിന്നെ സിസ്റ്റേഴ്സ് ഉണ്ടാവും, അതായത് പെങ്ങന്മാരും അമ്മയും അല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, മറ്റു രീതിയിലുള്ള ഒരു ബന്ധം. അപ്പൊ മറ്റ് ഏത് സ്ത്രീകളെയും, അതായത് തന്റെ ഭാര്യയല്ലാത്ത എല്ലാ സ്ത്രീകളെയും അമ്മയുടെ സ്ഥാനത്ത് കാണാനായിട്ട് അവർക്ക് പറ്റണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും മറ്റുള്ളവരോട് വേറെ തരത്തിലുള്ള ബന്ധം, അവിഹിത ബന്ധങ്ങളൊന്നും അവര് പുലർത്താൻ പാടില്ല. അതുപോലെ തന്നെ ഒരു വിവാഹം കഴിക്കുന്നത് അത് എൻജോയ്മെന്റിന് വേണ്ടിയിട്ടല്ല. എന്തിനാണ്? കൃഷ്ണാവബോധമുള്ള മക്കളെ
ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഇത്തരം ഒരു കഴിവ് നമ്മൾക്ക് തന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ടി മാത്രമായിരിക്കണം ഒരു വിവാഹ ജീവിതം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ എന്താണ് ഭാര്യമർദ്ദം എന്താ വേണ്ടത്? രണ്ടുപേരും ചേർന്ന് ഭക്തി ചെയ്യാണ് വേണ്ടത് എന്നാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് രണ്ടുപേരും മുഴുകിക്കൊണ്ടിരിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത്, ഗൃഹസ്ഥന്മാർ അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മമാണ് യജ്ഞം. അടുത്ത യജ്ഞാണ് പറയണത് അല്ലെ. അപ്പൊ എന്താണ്? പക്ഷെ എന്താണ് നമ്മൾക്ക് യജ്ഞം എങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് പറ്റുമോ? നെയ്യ് എന്നെ ആലോചിച്ച് നോക്കൂ. ഒരു ചെറിയ ബോട്ടിൽ നെയ്യ് വാങ്ങാൻ ഇത്ര എമൗണ്ട് നമ്മൾ കൊടുക്കണം. ഇപ്പൊ നമ്മൾക്ക് പാലില്ല, പാലിന്റെ അതായത് പശുക്കളില്ല, പാലില്ല. പാല് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് മോരുണ്ടാക്കി അതിൽ നിന്ന് നമ്മൾക്ക് വെണ്ണ ഉണ്ടാക്കി നെയ്യൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല അല്ലെ ഇന്നത്തെ കാലത്ത്. അപ്പൊ ഒരുപാട് കോസ്റ്റ്ലിയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയുന്നത്. ഈ വേദമന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചുകൊണ്ട് അതിനുള്ള സാമഗ്രികളൊക്കെ ചേർത്ത് വെച്ച് ഒരു യജ്ഞം ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് തന്നെ കലികാലത്തിൽ നമുക്ക് തന്നിട്ടുള്ള യജ്ഞമാണ് ചൈതന്യ മഹാപ്രഭു തന്നിട്ടുള്ള യജ്ഞം. എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ മറ്റേത് യജ്ഞങ്ങൾ ചെയ്യുന്നതിന് തുല്യമാണ് ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി വിദ്യ അഭ്യസിക്കുന്ന ബ്രഹ്മചാരികൾ അനുഷ്ഠിക്കേണ്ടതാണ് സ്വാധ്യായം അഥവാ വേദപഠനം. ബ്രഹ്മചാരികൾക്ക് സ്ത്രീ സമ്പർക്കം പാടില്ല. അപ്പൊ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് പഠിപ്പിന്റെ കാലമാണ്. അപ്പൊ എന്ത് വേണം? എങ്ങനെയാണ് അത് ബ്രഹ്മചാരികള് വേദം പഠിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? നമ്മൾ വിശുദ്ധ ബ്രഹ്മചാരികളാകണം. എന്നാൽ മാത്രമാണ് ആ അറിവ് നമ്മൾക്ക് എത്തൂ എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ആദ്യത്തെ 25 കൊല്ലത്തിനുള്ളിലാണ് ഈ ബ്രഹ്മചര്യം എന്നുള്ളത് പറയുന്നത്. ഇനി ഗാർഹസ്ഥ്യത്തിന് ശേഷമുള്ള വിശ്രമ ജീവിതത്തിൽ തപസ്സാണ് നിർദ്ദിഷ്ടമായിട്ടുള്ളത്. ഇനി അടുത്തതാണ് തപസ്. അത് നമ്മളുടെ എന്താണ് ഈ ഗൃഹസ്ഥ ജീവിതം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്നല്ല നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ഒക്കെ ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രങ്ങൾ അനുസരിച്ച് 50 വയസ്സിനുള്ളിൽ നമ്മുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും കഴിയണം എന്നുള്ളതാണ്. തന്റെ മക്കളെ കുറിച്ചുള്ളത് അവരെ സെറ്റിൽ ആക്കിയിട്ടുണ്ടാവണം. അവര് വീടിന്റെ ചുമതലകൾ ഏറ്റെടുക്കുന്ന ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ജീവിതകാലം മുഴുവൻ ഗാർഹസ്ഥ്യത്തിൽ കഴിച്ചുകൂട്ടാൻ പാടില്ല. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെ ജീവിതത്തിന് 4 ഘട്ടങ്ങളുണ്ടെന്ന് ഓർക്കണം. അതുകൊണ്ട് ഗാർഹസ്ഥ്യത്തിൽ നിന്ന് പിന്മാറണം. അപ്പൊ 50 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുക. നമ്മൾക്ക് വേണ്ടിയിട്ട്, അതായത് എന്റെ പേരക്കുട്ടികളുണ്ട്, അവരെ കാര്യങ്ങൾ നോക്കണം. എന്റെ മക്കള് ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവർക്കെല്ലാം റെഡിയാക്കി വെക്കണം. ഇങ്ങനത്തെ ആ ഒരു ചിന്തയിൽ നിന്ന് മാറി ഇത്രയും കാലം നമ്മൾ ഒരു ഗൃഹസ്ഥ ജീവിതത്തിലാണ് ഇരുന്നത്. ഇനി നമ്മൾക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകാനായിട്ട് നമ്മളുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ള ആ വാശിയോട് കൂടിയിട്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്, തപസ്യ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്തത് ആർജവം എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഒരു വിഭാഗത്തിൽ മാത്രമല്ല, ബ്രഹ്മചാരിയായാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥനായാലും സന്യാസിയായാലും എല്ലാവരും അനുസരിക്കേണ്ടതാണ് ഇത്. ലളിത സ്വഭാവം. എന്താണ് ആർജവം എന്ന് പറഞ്ഞാൽ? ആദ്യം തന്നെ സത്യസന്ധനായിരിക്കണം, നുണ പറയാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ലളിത സ്വഭാവി. അതായത് നമ്മളുടേതായിട്ട് ഒന്നുമില്ല എന്നുള്ള ഒരു എളിമ നമ്മളുടെ ഉള്ളിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ദേഹത്തിന് ആവശ്യമായിട്ടുള്ള നീറ്റായിട്ടുള്ള ശുചിയായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കണം എന്നുള്ളതല്ലാതെ എല്ലാ ദിവസവും കോസ്റ്റ്ലി ആയിട്ട് അത്രയും മാറ്റി നമ്മൾ ഡ്രസ്സ് ഇടണം, മറ്റുള്ളവരെ കാണിക്കണം, ഇങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ലളിതമായിരിക്കണം ജീവിതം, അതുപോലെ സത്യസന്ധനുമായിരിക്കണം എന്നുള്ളതാണ് ആർജവം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുകയാണ് അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഒരാളെ കൊല്ലാണ്ടിരിക്കുക എന്നുള്ളേക്കാളും അതും വരുന്നതാണത്. ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ പുരോഗതിയെ തടയാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ 84 ലക്ഷം ജീവിവർഗങ്ങളാണ് നമ്മളെന്ന് പറയുന്നത്. അപ്പൊ ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഓരോ ജീവിവർഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അടുത്ത ലെവലിലേക്ക് പോകും. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഈ മൃഗങ്ങൾക്കൊന്നും നമ്മൾക്ക് പാപങ്ങളും പുണ്യങ്ങളും ഇല്ല അവരുടെ പ്രവൃത്തികളിൽ. അപ്പൊ എന്താണ്? ഒരു മൃഗമായിട്ട് നമുക്ക് ജന്മം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആ മൃഗത്തിന്റെ ജന്മം കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഏത് ജന്മത്തിലേക്കാണ് പോകുക എന്നുള്ളത് നമ്മൾക്കുണ്ട്, ഏത് മൃഗമായിട്ടാണെന്നുള്ളത്. അങ്ങനെ അത് എന്താ പറയാ, മേലെ ആ ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡറിൽ മേലെ പോയി അവസാനം നമ്മൾ എന്താണ്? പശുക്കളാകുന്നു. പശുക്കൾക്ക് ശേഷമാണ് നമ്മൾക്ക് എന്ത് കിട്ടുന്നത്? മനുഷ്യജന്മം. കുരങ്ങൻ എന്നുള്ളത് അവിടെ വരുന്നില്ല കേട്ടോ കറക്റ്റ് ആയിട്ട്. അപ്പൊ പശുക്കളാണ് നമ്മുടെ മുമ്പ് ഉള്ളതെന്നാണ് പൊതുവെ പറയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം നമ്മള്? ഒരു ജീവി വധിക്കപ്പെടില്ല. അപ്പൊ എന്താണ്? അപ്പൊ മറ്റുള്ള ജീവികളെ കൊല്ലരുത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ജീവിയെ കൊല്ലുമ്പോൾ അതിന് വീണ്ടും അതിന്റെ കാലാവധി പൂർണ്ണമായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അതേ ജന്മം എടുക്കണം. അപ്പൊ ഒരു ജന്മം എക്സ്ട്രാ വരികയാണ് അവരുടെ ലൈഫിൽ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ എന്താണ്? എന്താണ്? ജന്തുക്കളെ കൊല്ലുന്നത് തെറ്റില്ലെന്ന് കരുതേണ്ട.
ധാന്യങ്ങളും ഫലങ്ങളും പാലും ധാരാളം ഉണ്ടായിട്ടും ഇന്ന് മനുഷ്യർ മൃഗങ്ങളെ കൊന്ന് മാംസം ഭക്ഷിക്കുന്നതിൽ താല്പര്യമുള്ളവരാണ്. ജന്തുഹിംസയുടെ ആവശ്യമില്ല തന്നെ. ഏവരും അഹിംസ പാലിക്കേണ്ടതാണ്. മറ്റൊരു ഉപായവും ഇല്ല എന്ന ഘട്ടത്തിൽ മാത്രം ജന്തുഹിംസ ചെയ്തു ചെയ്യാം അല്ലെ. എന്നാൽ അത് യജ്ഞത്തിന് നിവേദിക്കണം. അപ്പൊ വേറെ നിവൃത്തിയില്ല, നമ്മൾക്കൊരു വേറെ ഒന്നുമില്ല, നമ്മള് ഒരു ജീവിയെ കൊന്നേ ആവൂ എന്നുള്ള അവസ്ഥയിൽ നമ്മൾക്ക് കൊല്ലാം. ഓക്കെ, ഇപ്പൊ നമ്മൾ പാമ്പ് കടിക്കാൻ വരികയാണ്. ഓക്കെ, പാമ്പ് നല്ല വിഷപ്പാമ്പാണ്. അപ്പൊ അതിന്റെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ ഏത് ജീവികളെയും കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താണ്ടാവുക, പാമ്പ് നമ്മളെ കടിച്ചിട്ട് പോകും അല്ലെ. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നിവൃത്തി ഇല്ലാത്ത ഘട്ടങ്ങളിൽ നമ്മൾക്കത് ചെയ്യാം. ചെയ്യരുത് എന്നല്ല പറയുന്നത്. എന്നാൽ ആവശ്യമില്ലാതെ, അതായത് ഒരു നേരത്തെ നമ്മളുടെ വായുടെ രുചിക്ക് വേണ്ടിയിട്ടല്ല മൃഗങ്ങളെ കൊല്ലരുത് എന്നാണ് പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിൽ താല്പര്യമുള്ളവർ ആരാൻ, അതായത് ഭഗവാന്റെ അടുത്ത് പോകണമെന്ന് ആഗ്രഹമുള്ള ആരും ഈ ജന്തുക്കളെ ദ്രോഹിക്കരുത് എന്നാണ് പറയുന്നത്. ജീവിത പുരോഗതിയെ തടസ്സപ്പെടുത്താതിരിക്കലാണ് യഥാർത്ഥത്തിൽ അഹിംസ. ഒരു ജീവി വധിക്കപ്പെട്ടാൽ അതിന്റെ പുരോഗതിക്ക് തടസ്സം നേരിടുന്നു. ഒരു ശരീരത്തിൽ കുറെ കൊല്ലങ്ങളോ ദിവസങ്ങളോ ജീവിച്ച ശേഷം ഒരു ജീവി കൊല്ലപ്പെട്ടാൽ ആ ജീവന് മറ്റൊരു വിധം ജീവഗണത്തിൽ പിറവി എടുക്കുന്നതിന് മുമ്പ് അതേ ഗണത്തിൽ തന്നെ വീണ്ടും ജനിച്ച് മുമ്പ് വിധിച്ചിട്ടുള്ള അത്ര ദിവസങ്ങൾ മുഴുമിപ്പിക്കേണ്ടി വരും. അതാണ് നമ്മള് 5 വർഷം ആയുസുള്ള ഒരു ജീവിയെ 2ാമത്തെ വർഷത്തിൽ നമ്മൾ കൊല്ലുമ്പോൾ വീണ്ടും 3 വർഷത്തിന് വേണ്ടിയിട്ട് അത് വീണ്ടും അതേ ജീവിയായിട്ട് ജനിക്കണം. വീണ്ടും അതിന്റെ കർമ്മങ്ങളെ A to Z കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ആ നിലയ്ക്ക് മനുഷ്യന്റെ രസനാപ്രീതിക്ക് മാത്രം അവയുടെ പുരോഗതി തടയാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി യഥാർത്ഥത്തെ വളർച്ചൊടിച്ച് കാട്ടാതിരിക്കലാണ് സത്യം. സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം എന്ന് പറയുന്നത് സത്യമാണ്. നമ്മൾ ഒരിക്കലും വളച്ചു തിരിച്ചു പറയരുത് എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പൊ അതായത് നമ്മൾ ഒരു ശ്ലോകം തന്നെ എടുത്തോളൂ. ഭഗവാൻ ഒരു ശ്ലോകം പറയുന്നു, അതിന്റെ അർത്ഥം പറയുന്നു. അതിന് എന്റെ ഇഷ്ടത്തിന് അനുസരിച്ച് ഞാൻ വളച്ചൊടിക്കരുത് എന്നാണ് പറയുന്നത്. ബൈബിളില് ഒരു വാചകം കൊടുത്തിട്ടുണ്ട്, എന്താണ്, ഏത് ജീവികളെയും ഉപദ്രവിക്കരുത്, കൊല്ലരുത് എന്നുള്ളത്. പക്ഷെ പൊതുവെ വന്നു കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ വരുന്ന ആൾക്കാർക്ക് ഈ നോൺ വെജ് എന്നുള്ളത് മസ്റ്റ് ആണ് എന്നുള്ള മാതിരിയാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാവുക. പക്ഷെ അവർ അതിനെ എങ്ങനെയാണ് ഇന്റർപ്രറ്റ് ചെയ്തത്? മനുഷ്യരെ കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റു ജീവികളൊന്നും നമ്മളുടെ ജീവനുള്ള ഗണത്തിൽ അവർ പെടുത്തിയിട്ടില്ല. അപ്പൊ എന്താണ് ചെയ്തത്? എന്താണ് ജീസസ് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടാണ് പറഞ്ഞത്, ഏത് ജീവികളെയും കൊല്ലരുത് എന്നുള്ളതാണ് ആ ഒരു സെന്റൻസ് പറയുന്നത്. എനിക്കത് കറക്റ്റ് ആയിട്ട് പറയാൻ അറിയണില്ല കേട്ടോ, മറന്നുപോയിരിക്കുന്നു. അപ്പൊ വളരെ നന്നായിട്ടുണ്ടാവും അപ്പൊ അത് പറയുന്നത്. പക്ഷേ അതിനെ നമ്മളാണ് ഇന്റർപ്രറ്റ് ചെയ്തത്. എന്താ കാരണം? നമ്മൾക്ക് അതിനോട് താല്പര്യമുണ്ട്, അത് കഴിക്കാനുള്ള ഇഷ്ടമുണ്ട് എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്തു? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അതിനെ മാറ്റി. എന്താണ്, മറ്റു മനുഷ്യരെ കൊല്ലരുത് എന്നുള്ളതാക്കി. അപ്പൊ അത് നമ്മളുടെ ഇന്റർപ്രിട്ടേഷൻ ആണ്. അപ്പം എന്താണ്, നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് ഓരോ റൂൾസും റെഗുലേഷൻസും മാറ്റാൻ പാടില്ല. എന്താണ്, പുരാണങ്ങളിലോ വേദങ്ങളിലോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അതേപടി അനുസരിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ വളച്ചൊടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലെഴുതിയിരിക്കുന്ന സത്യം മാറുന്നില്ല അല്ലെ. സത്യം സത്യമാണ് എപ്പോഴും. അപ്പം അതിനനുസരിച്ചുള്ള പണിഷ്മെന്റ് നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കിട്ടേണ്ടി വരും. അതാണ് പറയുന്നത്. ഒരിക്കലും ഭഗവത്ഗീതയ്ക്കായാലും ഭാഗവതത്തിനായാലും നമ്മൾ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കരുത്. ഭഗവാൻ എന്താണോ പറയുന്നത് അത് തന്നെയായിരിക്കണം മറ്റുള്ളവരുടെ എത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇനി അക്രോധം എന്നത് കോപത്തെ നിയന്ത്രിക്കലാണ്. അക്രോധം എന്ന് പറയുന്നത് എന്താണ്? കോപത്തിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതായത് എങ്ങനെയാണ് ക്രോധം? നമുക്ക് പറയാൻ ധ്യായതോഷിയാൻ പുംസകേ സംഘസ്തേഷു ഉപജായതേ സംഘ സഞ്ജായതേ കാമക കാമ ക്രോധോപി ജായതേ എന്നുള്ളതാണ് പറയുന്നത്. അപ്പം എന്താ പറയുന്നത്? അപ്പോൾ എങ്ങനെയാണ് നമ്മളിൽ വിചാരിച്ച മാതിരി കാര്യങ്ങൾ നടക്കാതാവുമ്പോൾ, മറ്റുള്ളവർ നമ്മൾ പറയുന്നതനുസരിച്ച് നടക്കാണ്ടാവുമ്പോൾ ഒക്കെ നമ്മൾക്ക് കോപം വരും. പക്ഷെ ആ കോപത്തിനെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയണം. എന്താണ്, മറ്റുള്ളവരിൽ അനാവശ്യമായി തെറ്റ് കാണുകയും അവരെ ആവശ്യമില്ലാതെ തിരുത്തുകയും ചെയ്യുന്ന പതിവ് ഉപേക്ഷിക്കലാണ് അപൈശുനം എന്ന് പറയുന്നത്. ഇനി അപൈശുനം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്? അതായത് ഈ ദേഷ്യം എന്ന് പറയുന്നത് എങ്ങനെയാ വരണേ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് മറ്റുള്ളവരിൽ തെറ്റ് കാണുക അല്ലെ. ഒരാൾ തെറ്റ് കാണുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്. അവർ ശരിയല്ല വരുമ്പോഴാണ് നമ്മൾക്ക് വരുന്നത്. അപ്പോൾ നമ്മളുടെ ടെൻഡൻസി എന്താണ്? ഓരോരുത്തരിലുമുള്ള കുറവുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാണ്. എപ്പോഴും എന്താ വിചാരിക്കുന്നത്? ഞാൻ എപ്പോഴും പൂർണ്ണമായിട്ടും ഞാൻ എപ്പോഴും കറക്റ്റാണ്, തെറ്റ് വരുന്നത് മറ്റുള്ളവർക്കാണ്. ആ ഒരു മനോഭാവമാണ് നമ്മുടെ ഉള്ളിൽ. അതാണ് ആദ്യത്തെ തെറ്റ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്ത് വേണം? മറ്റുള്ളവരിൽ അനാവശ്യമായി തെറ്റ് കാണുകയും അങ്ങനെ ചെയ്യാൻ പാടില്ല.
എന്താണ്, ഒരു കള്ളനെ കള്ളനാണെന്ന് വിളിക്കുന്നതിൽ കുറ്റാരോപണമല്ല. പക്ഷെ സത്യസന്ധനായ ഒരാളെ കള്ളൻ എന്ന് ആക്ഷേപിക്കുന്നത് ആധ്യാത്മികമായി പുരോഗമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറ്റകരം തന്നെ. അതായത് ഒരാൾ തെറ്റ് ചെയ്തതിന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ അയാൾ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് പറയാം. എന്നാൽ നമ്മൾ അറിയാതെ തന്നെ അസംപ്ഷൻ എടുത്തുകൊണ്ട് അയാളായിരിക്കണം, തീർച്ചയായിട്ടും അയാളായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്ന് നമുക്ക് പറയാനുള്ള അധികാരം നമുക്കില്ല. കാരണം നമ്മുടെ കണ്ണിൽ അത് കണ്ടിട്ടില്ല അല്ലെ. അങ്ങനെ അതാണ് പറയുന്നത്. അപ്പൊ അത്യന്തം വിനയത്തെയും നീചകർമ്മങ്ങളിൽ വിരക്തിയുമാണ് ക്രിയ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. അചാപ്പലം അഥവാ ദൃഢനിശ്ചയം തന്റെ പ്രയത്നങ്ങളെ പറ്റി ക്ഷോഭിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യാത്തതാണ് എന്നുള്ളതാണ്. അല്ല, ഓരോന്നായിട്ട് പറഞ്ഞു പോവാണ് കേട്ടോ. ആണ്. ചില ഉദ്യമങ്ങളിൽ പരാജയങ്ങൾ നേരിട്ടേക്കാം, അതിനെ ചൊല്ലി ദുഃഖിക്കരുത്. ക്ഷമയോടും സ്ഥിര നിശ്ചയത്തോടും കൂടി മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. ഈ തേജസ് എന്ന് പറയുന്നത് എന്താണ്? തേജസ് എന്ന് പറയുന്നത് ക്ഷത്രിയന്മാരെ കൊണ്ടായിട്ടാണ് പറയുന്നത്. അതെന്താണ്? ക്ഷത്രിയന്മാർക്ക് ദുർബലന്മാരെ രക്ഷ നൽകാനുള്ള ഒരു കഴിവുണ്ടാവണം അല്ലെ. അവർ ശത്രുക്കളെയൊക്കെ നശിപ്പിച്ച് അവർക്ക് സംരക്ഷണം കൊടുക്കണം. അതാണ് തേജസ്. അപ്പൊ അവർക്ക് എന്താണ് ഒരു അക്രമം, നമ്മൾ പറഞ്ഞു നമ്മുടെ സോൾജിയേഴ്സ് ഉണ്ട് രാജ്യത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ടെററിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആക്രമണം വരുമ്പോ എന്താണ്, അവര് അയാളെ കൊന്നതുകൊണ്ട് അത് തെറ്റല്ല. അപ്പൊ അവർക്ക് ഹിംസ ചെയ്യാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട് ആവശ്യമായ സന്ദർഭത്തിൽ. അത് ആർക്ക് വേണ്ടിയിട്ട്? മറ്റുള്ളവർക്ക് ഗുണത്തിന് വേണ്ടിയിട്ട്. എന്നാൽ എനിക്ക് ഒരാളെ ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അയാളെ വെട്ടിക്കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സോൾജിയർ ആണെന്നുണ്ടെങ്കിലും അത് കുറ്റാർഹമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി അടുത്തത് വിശുദ്ധിയാണ് ശൗചം. ശരീരത്തിലും മനസ്സിലും മാത്രമല്ല പെരുമാറ്റത്തിലും ശൗചം പാലിക്കേണ്ടതാണ്. അതാണ് നമ്മുടെ വാക്കുകൾ. നമ്മൾക്ക് ദേഷ്യം വരുമ്പോൾ നമ്മുടെ വാക്കുകൾ, ഏത് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നു നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുക. അപ്പൊ അറിയാം നമ്മൾക്ക് ശുചിത്വം ഉണ്ടോ എന്നുള്ളത്. ഇപ്പൊ നമ്മൾക്ക് പലപ്പോഴും നമ്മൾ ആ ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കാറില്ല നമ്മൾ എന്താണ് ആ സമയത്ത് ചെയ്തതെന്നുള്ളത്. എപ്പോഴും നമ്മളുടേതല്ലാത്ത രീതിയിൽ ഒരു പ്രവൃത്തി വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ടാണ് ഞാൻ ആ പ്രവൃത്തി ചെയ്തത്, ഏത് തരത്തിലുള്ള വാക്കുകളാണ് നമ്മൾ ഉപയോഗിച്ചത് എന്നുള്ളത്. അപ്പൊ ഇതിൽ എപ്പോഴും നിങ്ങൾ നോക്കിക്കോളൂ, നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് റെഗുലർ ആയിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഒരു വാക്ക് പോലും നമ്മുടെ വായിൽ നിന്ന് വരില്ല. അറിയാതെ തന്നെ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനോട് തോന്നും, അയ്യോ ഞാൻ ഇങ്ങനത്തെ ഒരാളായിരുന്നു എന്നുള്ള ഒരു നാണക്കേട് നമ്മൾക്ക് സ്വയം തോന്നുന്ന ലെവലിലേക്ക് നമ്മൾ മാറും എന്നുള്ളതാണ്. അപ്പൊ ശൗചം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മനസ്സിന്റെ ശുദ്ധിക്കാണ് ഹരേകൃഷ്ണ മന്ത്രം. അതുപോലെ ദേഹം ശുചിയായിട്ട് വെക്കണം. അതുപോലെ തന്നെ പെരുമാറ്റത്തിൽ, വാക്കുകളിൽ ശുചിത്വം ഉണ്ടാവണം. മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന രീതിയിലോ സങ്കടപ്പെടുത്തുന്ന രീതിയിലോ ഒക്കെ മാക്സിമം നമ്മൾ സംസാരിക്കാതിരിക്കാൻ പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് 26 ഗുണങ്ങൾ കേട്ടോ. ഇനി ഇതിൽ പറയുന്നുണ്ട് അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം എന്താണ്? ധൈര്യം, ശൗചം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ശൗചം നമ്മൾ പറഞ്ഞു അല്ലെ. പിന്നെ എന്താണ്? ബഹുമതി. അപ്പൊ അതുപോലെ തന്നെ എല്ലാം ഭഗവാന് സമർപ്പിച്ച, എല്ലാം ഭഗവാനാണ് അതിന്റെ അധികാരി എന്ന് നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് പിന്നെ എന്തുണ്ടാവും? ബഹുമതിക്കുള്ള ആഗ്രഹം ഉണ്ടാവുമോ? കാരണം അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ബഹുമതി കിട്ടിയെങ്കിൽ നമ്മൾക്കറിയാം അത് ഭഗവാൻ തന്ന ക്രെഡിറ്റ് ആണ് നമ്മൾക്കെന്ന്. അപ്പൊ ഭഗവാനോട് നമ്മൾ നന്ദി പറയും അല്ലെ. അല്ലാണ്ട് ഞാൻ വലിയ ആളാണെന്ന് നമ്മൾക്ക് തോന്നും ഇല്ല. ആ പാവങ്ങളൊക്കെ ഇല്ലാണ്ടാവും. അതാണ് പറയുന്നത് വാഞ്ചയില്ല, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, അസൂയാരാഹിത്യം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികത ഉള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇതാണ് നമ്മൾ ആർജിക്കേണ്ടത്. ഇതെങ്ങനെ ആർജിക്കാൻ സാധിക്കും? 26 ഗുണങ്ങൾ എങ്ങനെ ഉണ്ടാക്കണേ എന്ന് നമ്മൾക്ക് ടെൻഷൻ തോന്നാം. പക്ഷെ നമ്മൾ അതിനുവേണ്ടി പ്രത്യേക എഫേർട്ട് ഒന്നും ചെയ്യേണ്ടതാണ് ഇപ്പൊ നമ്മുടെ ഭാവാർത്ഥത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് പറയുന്നത്? നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾ നമ്മളിൽ നിന്ന് കുറഞ്ഞു വരുമ്പോൾ ഈ ഓരോരോ ഗുണങ്ങളായിട്ട് നമ്മളിലേക്ക് വന്നു ചേരും. അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ പ്രയത്നമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിലോ നമ്മൾ ഓരോ കാര്യത്തിലും നമ്മൾ നോക്കി നമ്മൾ ആ ഗുണങ്ങൾ നമ്മളിലേക്ക് ഉണ്ടാക്കി കൊണ്ടുവരണം എന്നുള്ളതാണ്. ശ്ലോകം 4. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുരഗുണങ്ങളാണ്. അസുരഗുണങ്ങൾ ഏതൊക്കെയാണ്? അപ്പോ ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, ഇതിന്റെ ഒക്കെ മുമ്പുണ്ടായിരുന്നതിനും നേരെ തിരിച്ചുള്ളതൊക്കെ. ഗർവം എന്ന് പറഞ്ഞാൽ എല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഭഗവാൻ ഇല്ല എന്നുള്ള ആ ഒരു ഇതാണ് വരുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? ഈ ഗുണങ്ങളെല്ലാം നരകത്തിലേക്കുള്ള രാജവിധിയെ ചിത്രീകരിക്കുന്നു. നരകത്തിൽ പോവും ഈ ഗുണങ്ങളുള്ള ആൾക്കാരൊക്കെ. എവിടേക്കാ പോവുക? നരകത്തിലേക്ക്. അതായത് പാതാള ലോകങ്ങളിൽ നമ്മൾ പറഞ്ഞില്ലേ. അപ്പൊ ശിക്ഷ അനുഭവിക്കാനായിട്ട് യമരാജന്റെ അടുത്ത് നമ്മൾ പോകും എന്നുള്ളതാണ്. ആ വൈതരണി നദിയിലൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങനെയൊക്കെ പോകും എന്നാണ് പറയുന്നത്. അപ്പൊ ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? പ്രവൃത്തിയിൽ മതസിദ്ധാന്തങ്ങളുടെ മറവിൽ അവയെ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നില്ലെങ്കിലും ആധ്യാത്മിക ശാസ്ത്രജ്ഞാനത്തിൽ പുരോഗതി നേടിയ ഭാവം പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവർ എപ്പോഴും അഹംഭാവികളായിരിക്കും. കുറഞ്ഞൊരു സമ്പത്തോ വിദ്യാഭ്യാസമോ ഉണ്ടെന്നതിൽ അഭിമാനിക്കും. ഒരു വിധത്തിലും ആദരാർഹരല്ലെങ്കിലും അവർ ബഹുമാനിക്കപ്പെടാനും ആരാധ്യരാവാനും ആഗ്രഹിക്കും. എല്ലാവർക്കും ഉണ്ടല്ലോ ഉള്ളില്
ആരെങ്കിലും നമ്മൾ നല്ലത് ചെയ്തു എന്ന് പറയണം, നല്ല നിങ്ങൾ അത്രയും നല്ല ആൾക്കാരാണ്, വേറെ ലെവലാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമാണ് അല്ലേ. ഇതൊക്കെ അസുര ഗുണങ്ങളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരി മത നിബന്ധായ സുരീമത മാശുജ സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അഭൗതിക ഗുണങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? അഹങ്കാരം, ഗർഭം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ബന്ധിപ്പിക്കുന്നു, ഈ ഭൗതിക ലോകത്തില് ബന്ധിപ്പിക്കുന്നു. എന്നാൽ ദൈവിക ഗുണങ്ങളോ നമ്മളെ ഇവിടെ നിന്ന് നമ്മൾക്ക് ഈ ജനന മരണ സൈക്കിളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചുകൊണ്ട് ആത്മീയ ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ഇനി എന്താണ് ഭഗവാൻ പറയുന്നത്? പാണ്ഡുനന്ദന, അർജുന, നീ വിഷമിക്കേണ്ട, നീ ദൈവിക ഗുണമുള്ളവനാണ്, അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോ അർജുനൻ ഒരു ശുദ്ധഭക്തനാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട് അല്ലെ. എന്താണ്? ദ്രോണാദികളായ ബഹുമാന്യരെ വധിക്കാമോ എന്ന് സംശയിക്കുന്നത് കൊണ്ട് അർജുനൻ ക്രോധത്തിനോ മിഥ്യാഭിമാനത്തിനോ പാരുഷ്യത്തിനോ വശപ്പെട്ടിട്ടല്ല പ്രവർത്തിക്കുന്നത് എന്ന് വരുന്നു. ആ നിലയ്ക്ക് അദ്ദേഹം അസുര സ്വഭാവം എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവണേ? കാരണം ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ കൗരവന്മാരൊക്കെ. ദ്രോണരും ഭീഷ്മരൊക്കെ ആ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് വായേ തുറന്നില്ല അല്ലെ, ചെയ്യാൻ പാടില്ല എന്നും കൂടി പറഞ്ഞില്ല. എന്നിട്ട് പോലും അർജുനൻ എന്താ പറയുന്നത്? അവരെന്റെ ഗുരുജനങ്ങളാണ്, അവരെന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, അവരൊന്നും എനിക്ക് കൊല്ലാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം അർജുനന്റെ മനസ്സിൽ ക്രോധം ഉണ്ടോ, ദേഷ്യം ഉണ്ടോ? ഒന്നുമില്ല. ഇതൊന്നുമില്ല, നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അർജുനനുള്ളത് ഏത് ഗുണങ്ങളാണ്? ആ 26 ദൈവിക ഗുണങ്ങളാണ് അർജുനനുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് എന്തെന്ന് പറയുന്നത്? ഒരിക്കലും നീ ദുഃഖിക്കേണ്ട വരില്ല എന്ന് പറയുന്നത്. ദൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവജ ദൈവോ വിസ്തരച്ച പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ ഈ ലോകത്തിലെ 2 തരത്തിലുള്ള ഗുണങ്ങളാണുള്ളത്. എന്താണ്? അസുര ഗുണങ്ങളും ദൈവിക ഗുണങ്ങളും. അപ്പൊ ദൈവിക ഗുണങ്ങളാണ് നമ്മൾ 26 ഗുണങ്ങൾ പറഞ്ഞത് അല്ലെ. ഇനി അസുര ഗുണങ്ങളെ കുറിച്ച് ഞാൻ പറയാം എന്ന് പറയാണ് ഭഗവാൻ. ബദ്ധരായ ജീവാത്മാക്കൾ 2 തരത്തിലുള്ളവരാണ്. ദൈവിക പ്രകൃതിയോടെ ജനിച്ചവരും ആസുര പ്രകൃതിക്കാരും. ആദ്യത്തെ കൂട്ടർ നിയന്ത്രിത ജീവിതം നയിക്കുന്നു, അതായത് പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും നിബന്ധനകളെ അനുസരിക്കുന്നു. അതായത് വേദഗ്രന്ഥങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ സാധാരണ ജീവിക്കുന്ന ഒരുമാതിരി വേദഗ്രന്ഥങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മുടെ സൊസൈറ്റിയുടെ നോംസ്, നിയമങ്ങളൊക്കെ വേദങ്ങളെ അനുസരിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും അനുസരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി നമ്മൾ ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അസുര ഗുണമുള്ള ആൾക്കാർ ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് മറ്റുള്ളവരെ കൊന്നാലും കുഴപ്പമില്ല, അടിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഒരു മനോഭാവം ഉണ്ടല്ലോ. അപ്പൊ ആ മനോഭാവമുള്ള ആൾക്കാരാണ് അസുര ഗുണങ്ങൾ എന്ന് പറയുന്നത്. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം ഒരാളുടെ പ്രവൃത്തി. ഇതിനെ ദിവ്യമായ മനോഭാവം എന്ന് പറയാം. വേദോക്ത പ്രമാണങ്ങളായ ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് അസുര സ്വഭാവികൾ. അപ്പൊ മനസ്സിലായില്ല? അസുര സ്വഭാവികൾ എന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങൾക്കെതിരായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. നിപ്രവൃത്തിം ചാനിവൃത്തിം ച ജനാന വിദുരാസുരാകാന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. പിന്നെ ഇതിന്റെയൊക്കെ റിവേഴ്സ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ട് പോവാം. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത് എന്നുള്ളത് അവർക്ക് അറിയില്ല. കാരണം അവര് എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾക്ക് ദോഷം വരും, നമ്മൾക്ക് ഗുണം വരും പോലും അവർക്ക് ചിന്തിക്കാൻ അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ആചാരങ്ങൾ അനുസരിക്കാത്ത കൂട്ടരെ അസുര സ്വഭാവികൾ എന്ന് കരുതി പോരുന്നു. ധർമ്മശാസ്ത്ര നിയമങ്ങൾ അവർക്ക് അറിഞ്ഞുകൂടാ. അറിഞ്ഞ് അനുസരിക്കണമെന്ന് ആഗ്രഹവുമില്ല. പലർക്കും അറിവില്ല, അറിഞ്ഞവർക്ക് അനുസരിക്കാൻ സന്നദ്ധതയോ വിശ്വാസമോ ഇല്ല. അതിനാൽ വേദനിർദ്ദേശങ്ങൾക്ക് അവർ വഴങ്ങുകയുമില്ല. ബാഹ്യമായോ അന്തരമായോ ഉള്ള ശുചിത്വവും ഈ അസുരന്മാർക്ക് ഇല്ല. അവർ ഇതിൽ പറയുന്നുണ്ട്, കുളി, പല്ലുതേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായവ പതിവായി ചെയ്ത് ശരീരം ശുദ്ധമാക്കി വെക്കുന്നത് എന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. ഇതും കൂടി അവർക്ക് ഇഷ്ടമുണ്ടാവില്ല എന്ന്. ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ നോക്കി കഴിഞ്ഞാൽ പകുതി അതേമാതിരി രാവിലെ എഴുന്നേറ്റ് കുളിക്കണം എന്ന് ഒരാൾക്ക് പോലും ആഗ്രഹം ഉണ്ടാവില്ല അല്ലെ. ഇപ്പോഴത്തെ ജനറേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അവർ രാത്രി 1 മണിക്ക് 2 മണിക്ക് വരെ കിടന്ന് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് രാവിലെ എത്ര മണിക്ക് എണീക്കും? 10 മണി 11 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നു. ഒരു ചിട്ടയില്ലാത്ത ലൈഫിലേക്കാണ്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മുടെ അടുത്ത ജനറേഷനൊക്കെ എന്തൊക്കെയാ പോകുന്നത്? അസുര സ്വഭാവങ്ങളിലേക്കാണ് കുറേശ്ശെ മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നിയന്ത്രിച്ച് മറ്റതിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതിനുള്ളൊരു പ്രയത്നം നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. ആദ്യം നമ്മൾ ശരിയാവണം അല്ലേ, അപ്പോഴല്ലേ അടുത്ത ജനറേഷൻ നമുക്ക് ശരിയാക്കാനായിട്ട് സാധിക്കുള്ളൂ. ആദരശുദ്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എപ്പോഴും ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കണം.
അവിടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മുടെ ആന്തരിക ശുദ്ധി വരുത്തണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത ശ്ലോകം. അസത്യമപ്രതിഷ്ഠം തേ ജഗദാപൂരനീശ്വരം അപരസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനിൽ നിന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്, അവരെന്താ പറയുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നതിൽ ഒരു സത്യവും ഇല്ല. അതായത് എല്ലാവരും എങ്ങനെയൊക്കെ ജനിക്കുന്നു, ഒരു സ്ത്രീയും ഒരു പുരുഷനും അടുത്ത് പെരുമാറുമ്പോൾ കുട്ടികൾ ഉണ്ടാവുന്നു. ആ കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് അവരുടെ ബുദ്ധിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നു. എല്ലാം എന്താണ്, യാദൃശ്ചികമായിട്ടുണ്ടായതാണ് എന്നാണ് പറയുന്നത്, ആക്സിഡന്റൽ ആയിട്ട്. അതായത് ഒന്നും പർപ്പസ് ആയിട്ട് ആരും പ്ലാൻ അല്ല, അതിന് പിന്നിൽ ആരും ഇല്ല, ദൈവം എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ എന്താണ് ഒരു കുട്ടി ഉണ്ടാവാൻ എന്താ കാരണം, ലൈംഗിക അഭിലാഷം മാത്രമാണ്. അപ്പൊ കാമമല്ലാതെ മറ്റൊന്നിനും കാരണമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പ്രപഞ്ചം തനിയെ അങ്ങ് ഉളവായി എന്നല്ലാതെ അതിന്റെ ഉത്ഭവത്തിന് പിന്നിൽ ഒരു ഈശ്വരനുണ്ടെന്ന് വിശ്വസിക്കാനും അവർ കാരണം കാണുന്നില്ല. ജഡപദാർത്ഥത്തിനും ജീവനും തമ്മിൽ വ്യത്യാസമില്ല. അവർക്ക് നമ്മളുടെ ഉള്ളില് ഒരു ആത്മാവുണ്ട്, അതിന് പുറത്തുള്ള ഒരു ജഡവസ്തുവാണ് ശരീരം എന്നുള്ള ആ ചിന്തയില്ല, ആ വ്യത്യാസം അവർക്ക് അറിയില്ല. ഇനി എന്താണ്, ബ്രഹ്മാണ്ടമാകട്ടെ ഒരു അജ്ഞാന ഗോളം അത്രേ, സർവം ശൂന്യം. ആവിഷ്കാരങ്ങളെല്ലാം നമ്മുടെ വീക്ഷണത്തിൽ അന്തർഭൂതമായ അജ്ഞാനത്തിന്റെ സൃഷ്ടികൾ, വിഭിന്ന ആവിഷ്കാരങ്ങൾ അത്രയും ആ അജ്ഞാനത്തിന്റെ പ്രദർശനങ്ങൾ തന്നെയാണെന്ന് അവർ കരുതുന്നു. പിന്നെ ഒരു കുട്ടി ജനിക്കുന്നത് സ്ത്രീ പുരുഷ സംയോഗത്തിൽ നിന്ന് മാത്രമാണ് എന്നതുപോലെ ആത്മാവിനെ കൂടാതെയാണ് ഈ പ്രപഞ്ചം പ്രത്യക്ഷമായതെന്ന്, ആത്മാവെന്ന് പറഞ്ഞത് അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. ഈ ശരീരം അവസാനിപ്പിക്കുമ്പോൾ എല്ലാം അവസാനിക്കുന്നു എന്നുള്ളതാണ് അവർ കരുതുന്നത്. അവർ പുനർജന്മത്തെ കുറിച്ച് അതിന് മുൻപുള്ള ജന്മങ്ങളിലും അവർ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, അവർക്ക് തെറ്റുകളും ശരികളും ഇല്ല. കാരണം നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആരും ചോദിക്കാനോ പറയാനോ ഇല്ല എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്. അപ്പൊ ഓരോരുത്തർക്കും അതിന്റെ ദൂഷ്യവശം എന്താണെന്നുണ്ടെങ്കിൽ, കാരണം എന്ത് തെറ്റ് ചെയ്യാനും അവർ ഭയപ്പെടില്ല എന്നുള്ളതാണ്. അവരോട് ചോദിക്കാൻ ആരും ഇല്ലല്ലോ. കാരണം ഈ ജന്മത്തിൽ കഴിഞ്ഞാൽ നമുക്കൊരു പനിഷ്മെന്റ് ഉണ്ടാവും എന്നുള്ള ഒരു പേടി വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ലവരായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ ഇവിടെ ദൈവം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ല, എല്ലാം ആക്സിഡന്റലായിട്ടാണ് ഉണ്ടായെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയദേശ ചരാചരം എന്നുള്ള ശ്ലോകം ഉണ്ട്. ഭഗവാൻ എന്താ പറയുന്നത്, ഈ ഭൗതിക ലോകത്തിൽ ഞാനാണ് സൃഷ്ടിച്ചതെന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. പക്ഷെ ഈ ഭഗവത്ഗീതയുടെ ഏത് കാര്യങ്ങളും അവർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ കാമത്തിന് അടിപ്പെട്ടിട്ടാണ്, ഭൗതിക ആഗ്രഹങ്ങൾക്ക് അടിപ്പെട്ടിട്ടാണ് അവർ ഓരോ പ്രവൃത്തി ഉണ്ടാവുന്നത്. ഏതാം ദൃഷ്ടീവ വഷ്ടഭ്യ നഷ്ടാത്മനോൽപ ബുദ്ധയക പ്രഭാ വന്തുഗ്ര കർമാണക ശയായ ജഗദോഹിതാക. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുങ്ക്രിയകളെ ഏർപ്പെടുന്നു. അതാണ്, അവർ ആരെയും ഭയപ്പെടാനില്ലാത്തത് കൊണ്ട് എന്ത് തെറ്റ് ചെയ്യാനും അവർക്ക് ഭയം ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ ഓരോരുത്തരും എത്ര പേരെയാണ് ഈ ആസിഡ് ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെ പല ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ ലോകം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. പണത്തിന് വേണ്ടിയിട്ട് എങ്ങനെ മറ്റുള്ളവരെ ചീറ്റ് ചെയ്യാനും ഒരു മടിയില്ലാത്ത ആൾക്കാരുണ്ട് അല്ലെ. അപ്പൊ എന്താണ്, അപ്പൊ ഭഗവാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ കാണുന്നതിനായിട്ട് ഒരാളുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു ശിക്ഷ നമ്മൾക്ക് ഉണ്ട്. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ നമ്മൾ ഈ ജന്മം നമ്മൾക്കില്ല. ജ്ഞാനപ്പാന ഒരു തവണ കറക്റ്റ് കേട്ട ആൾക്കാർക്ക് വ്യക്തമായിട്ട് വളരെ മനോഹരമായിട്ടാണ് അതിലുണ്ടാവുക ഓരോ വഴികളും അല്ലേ. എന്താണ്, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന നൃപൻ വന്നു കഴിഞ്ഞിട്ട് കൃമിയായിട്ട് പിറക്കുന്നു എന്നൊക്കെ ഓരോ ലൈനും അത് വളരെ മനോഹരമാണ് ജ്ഞാനപ്പാന കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ അങ്ങനത്തെ ഒരു ജന്മം നമ്മൾക്ക് കിട്ടും. നമ്മളിപ്പോ മറ്റുള്ളവരോട് എന്താണോ ചെയ്യുന്നത് അത് നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരും എന്നുള്ള ആ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ കുറെ നന്നാവും അല്ലെ. പക്ഷെ ഈ അസുരന്മാർക്ക് അങ്ങനത്തെ ഒന്നുമില്ല. അത് കാരണം കൂടെ എല്ലാം ലോകനാശകരങ്ങളായിട്ടുള്ള കൊടുംക്രിയകളിലാണ് അവർ ഏർപ്പെടുക. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനമതാന്വിതാഹ മോഹാത് ഗൃഹീത്വാസ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുദിവ്യ വൃതാഹ. അടക്കാനാവാത്ത കാമം കൊണ്ടും ദമ്പം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകർഷരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അവർക്ക് ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണോ നമുക്ക് സന്തോഷം തോന്നുന്നത് ആ പ്രവൃത്തി ചെയ്യുക എന്നുള്ള ലെവലിൽ, നാളെ എന്നുള്ളൊരു കൺസെപ്റ്റ് അവർക്കില്ല. എപ്പോഴും അസംതൃപ്തമാണ് അവരുടെ കാമം. അജ്ഞാനികളായ അവർക്ക് അറിഞ്ഞുകൂടാ തെറ്റായ വഴിക്കാണ് തങ്ങൾ പോകുന്നത് എന്ന്. ഒരിക്കലും തൃപ്തി വരുത്താനാവാത്ത സുഖഭോഗാസക്തി വളർന്നുകൊണ്ടേയിരിക്കും. ഈ നേട്ടങ്ങൾ നശ്വരങ്ങളാണ് എന്നതുകൊണ്ട് അവയെക്കുറിച്ചുള്ള ആകുലതയും ഒപ്പം വളർന്നു വരുന്നു ഉണ്ടെങ്കിലും മായാമോഹിതരായി അവയ്ക്ക് വേണ്ടിയുള്ള പ്രയത്നം തുടരുന്നു. അപ്പൊ എന്താണ്, ഇനിയും കിട്ടണം എന്നുള്ള ആ ഒരു ലെവലിലെ പ്രയത്നം മാത്രം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും തൃപ്തിയില്ല അവർക്ക്. മദ്യം, സ്ത്രീകൾ, ചൂതുകളി, മാംസഭോജനം എന്നിവ മാത്രമാണ് അസുര പ്രകൃതക്കാരെ ആകർഷിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ്, മദ്യം, സ്ത്രീകൾ, ചൂതുകളി, മാംസഭോജനം, ഇതെല്ലാമാണ് നമ്മളോട് ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. ഇതാണ് യമ നിയമങ്ങളില് യമ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എന്താണ്, മദ്യം ഉപേക്ഷിക്കണം,
അതായത് ഇൻടോക്സിക്കൻസ്, അതുപോലെ സ്ത്രീകള് അവിഹിത ബന്ധങ്ങൾ നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. ചൂതുകളി എന്ന് പറയുന്നത് എന്താണ്? അതുമാരത്തെ, അതായത് ചീട്ട്, അങ്ങനത്തെ കളികളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ വനി, നോൺ വെജ്, മാംസഭോജനം, ഈ 4 കാര്യങ്ങളാണ് ഈ അസുര പ്രവൃത്തിക്കാരെ എന്താണ് ആകർഷിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, അവര് അതിൽ മുഴുകിക്കൊണ്ട് അവര് അതിൽ വലിയ ആളുകളാവാൻ നോക്കുകയാണ്. ഞങ്ങളെല്ലാം വലിയ ആൾക്കാരാണ്. ഇന്ന് നമ്മുടെ ലോകത്തിൽ നോക്കി കഴിഞ്ഞാൽ 90% ആൾക്കാരും ഈ ഒരു കാറ്റഗറിയിലാണ് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. ചിന്താമ പരിമേയം ച പ്രളയാന്താശ്രിതാക കാമം കാമോ ഭോഗപരമ ഏതാവിധി നിശ്ചിതാക ആശാപാശതൈർബദ്ധാക കാമക്രോധപരായണാക ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് കരുതുന്നു. ആണ് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക. നമ്മൾക്ക് കണ്ണിന് ഇഷ്ടമുള്ളത് ചെയ്യുക, കാതിന് ഇഷ്ടമുള്ളത് ചെയ്യുക, നമ്മുടെ ശരീരത്തിന് ഇഷ്ടമുള്ളത് ചെയ്യുക. അപ്പൊ അതാണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്ന് കരുതുന്നു. നമ്മുടെ സന്തോഷമാണ് ഏറ്റവും മുഖ്യം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ഏറ്റവും മുഖ്യം എന്നുള്ളതാണ് ഇവർ കരുതുന്നത്. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായി വരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും തൃപ്തി വരില്ല, അല്ലെ? ഇപ്പൊ നമ്മളെന്താണ്, നമ്മൾക്ക് ആദ്യം നമ്മുടെ വീട്ടിൽ കഴിവൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കഷ്ടപ്പെട്ട് 2 നേരമാണ് ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന് വിചാരിക്കൂ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി ഒരു സൗകര്യമൊക്കെ വന്നപ്പോൾ നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കും, 3 നേരം നമുക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ സംതൃപ്തരാവോ? ഇല്ല. അപ്പൊ എന്താ വരിക, കുറച്ചും കൂടി നല്ല നല്ല വിഭവങ്ങൾ വേണം എന്നുള്ളതായിരിക്കും. അതും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് 3 നേരം നമ്മൾ അത്യാവശ്യം നല്ല വിഭവങ്ങളാവുമ്പോൾ അതിന്റെ ലെവൽ മാറും. പിന്നെന്താണ്, നമുക്ക് ഒരു ബിരിയാണി വേണം, ഇന്ന കാര്യങ്ങൾ വേണം, സ്വീറ്റ്സ് വേണം, എക്സ്ട്രാ സാധനങ്ങൾ വേണം എന്നുള്ളത് വരാൻ തുടങ്ങും. അപ്പൊ ഇത് ഓരോ ലെവലും നമ്മൾ കൂടി നമ്മൾ സാധനങ്ങൾ ലഭിച്ചു കഴിഞ്ഞാലും അടുത്ത ലെവലിലേക്കാണ് നമ്മൾ ചിന്ത പോകുന്നത്. അപ്പൊ അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് പണം സമ്പാദിക്കണം. അത് ചിലപ്പോൾ നേർവഴിയായിട്ട് നമുക്ക് സമ്പാദിക്കാൻ പറ്റില്ല അത്രയും പണം, അല്ലെ? നമുക്ക് അത്രയും വിലപിടിച്ച വസ്ത്രങ്ങൾ വേണം, എപ്പോഴും പുറത്തു പോയിട്ട് 4 പേര് നോക്കുന്ന രീതിയിൽ അട്രാക്റ്റീവ് ആയിരിക്കണം. അതിനൊക്കെ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ നമുക്ക് പണം വേണം. ആ പണം നമ്മൾക്ക് നേരായ രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? പലരും തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതാണ് അസുരഗുണത്തിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. അസുര സ്വഭാവം ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായി മാത്രം എല്ലാ പാപകർമ്മങ്ങളും ചെയ്യുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരു വൃക്ഷത്തിലെ 2 പക്ഷികൾ മാതിരിയാണ് പറയുക. ഒരു പക്ഷി എല്ലാം കൊത്തിക്കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പക്ഷി അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ കാണുന്ന പക്ഷിക്ക് അറിയാം ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത. ചിലപ്പോൾ അത് പോയ്സണസ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് ആയിരിക്കാം, അല്ലെ, കഴിക്കുന്നത്. നമ്മൾ അതിൽ അട്രാക്റ്റഡ് ആയിട്ട് നമ്മൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതെന്താണ്, ശരീരത്തിന് ഹാനികരമാണത്, ചത്തുപോവാം കിളി. പക്ഷെ ഇത് തിരിഞ്ഞ് ഈ കിളിയോട് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ആ പരമാത്മാവിന്റെ നേരേക്ക് ഒന്ന് തിരിഞ്ഞുണ്ടെങ്കിൽ ആ പരമാത്മാവ് പറഞ്ഞിട്ടുണ്ടാവും വേണ്ട, അത് അപകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെയാണ് നമ്മളും, നമ്മുടെ ജീവാത്മാവും നമ്മുടെ പരമാത്മാവും. ജീവാത്മാവിന്റെ ഈ 3 പ്രകൃതികൾ ഗുണങ്ങൾക്ക് അനുസരിച്ച് നമ്മുടെ ലഭിച്ച ശരീരത്തിനനുസരിച്ച് എല്ലാ ഭോഗ കാര്യങ്ങളിലും മുഴുകുകയാണ്. അപ്പൊ ഒരിക്കൽ പോലും തിരിഞ്ഞ് പരമാത്മാവിനെ നോക്കുന്നില്ല. അപ്പൊ ആ പരമാത്മാവ് തിരിഞ്ഞു നോക്കിയാണെങ്കിൽ പരമാത്മാവ് പറഞ്ഞിട്ടുണ്ടാവും ഇതല്ല നമ്മളുടെ വഴി, ഇതൊക്കെ നിങ്ങളെ കഷ്ടപ്പെടുത്താനാണ് പോകുന്നത്, ഇതിനേക്കാളും അതപ്പതിച്ച് പോകാനാണ്. ശരിയായ മാർഗം എന്താണ് അത് പരമാത്മാവ് പറഞ്ഞു തരും. പക്ഷെ ഒരിക്കലും നമ്മൾ തിരിഞ്ഞു നോക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അസുര സ്വഭാവികൾക്ക് വേദജ്ഞാനമില്ല, അതിൽ വിശ്വാസവുമില്ല, തന്മൂലം അയാൾ ഭവിഷ്യത്തുകളെ ഓർക്കാതെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു. അതാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസത്തിൽ ഈ ജന്മം കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ജന്മം ഇല്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ പിന്നെ എന്ത് വേണമെങ്കിൽ ചെയ്യാലോ എന്നുള്ളതാണ് അവരുടെ ആ ഒരു ഇത്. ഇതമധ്യാമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ സമനോരഥം ഇതമസ്തീതമഭീമേ ഭവിഷ്യതി പുനർധനം അസോ മയാഹത ശത്രുർ കനിഷ്യേേ ചാപരാനഭി ഈശ്വരോഹാമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി അസോ മയാഹത ശത്രുർ കനിഷ്യേേ ചാപരാനഭി ഈശ്വരോഹം അഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി. ഈ ശ്ലോകങ്ങൾ എന്താ പറയുന്നത്? അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, ഇത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കൾ എനിക്കുണ്ട്, എന്നോളം സത്യവാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്തിൽ മോഹിതരാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അസുര സ്വഭാവിയുടെ വിചാരിക്കുന്നത് വെച്ചാൽ അവരുടെ അടുത്ത് ഒരുപാട് ധനമുണ്ട്. അപ്പൊ എന്താണ്,
ഇനി ആ പദ്ധതികൾ അനുസരിച്ച് ഇനിയും ധനം ആർജിക്കും. ആ ധനം ലഭിച്ചു കഴിഞ്ഞാൽ ഇഷ്ടത്തിനനുസരിച്ചുള്ള എല്ലാ പ്രവൃത്തികളും ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ പറയും, ഒരു ദീപധനികനായിട്ടുള്ള ഒരാള് ഒരു ഡോക്ടർ മരിക്കാറേണ്ട ലെവലാകുമ്പോൾ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഡോക്ടറെ ഞാൻ എന്റെ സ്വത്ത് മുഴുവൻ എഴുതി തരാം, എനിക്ക് കുറെ കാലം കൂടി ജീവിക്കണം എന്ന്. നടക്കുന്ന കാര്യമാണോ? ഡോക്ടറെ കൊണ്ട് സാധിക്കുമോ? അത് ഭഗവാനാണ് തീരുമാനിക്കുന്നത് അല്ലെ. എത്ര അസുഖം ഉണ്ടെങ്കിലും അതിൽ നിന്ന് റിക്കവർ ആണെന്നുണ്ടെങ്കിൽ ആ ഡോക്ടറെ ചികിത്സ ഭരിക്കണമെങ്കിൽ ആരനുഗ്രഹം വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പൊ അയാൾ തന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. അപ്പൊ ഇവരെന്താ വിചാരിക്കുന്നത്? നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് എതിരായി നിൽക്കുന്ന ഏതൊരാളെയും എന്ത് ചെയ്യാ, കൊല്ലാൻ അവർ മടിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇനി എന്താണ്, ഇനിയും എന്റെ മുമ്പിൽ ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെയും കൊല്ലും എന്നുള്ളതാണ്. അപ്പൊ കൊല്ലാനോ എന്താണ് തെറ്റായ പ്രവൃത്തികൾ ചെയ്യാനോ ഒന്നും അവർക്ക് മടിയില്ല. അവരുടെ ഉള്ളിൽ എന്താണ്, ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്, എനിക്ക് അത്രയും ആൾക്കാരുണ്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് 10 ആൾക്കാരുണ്ട് എന്റെ അടുത്ത്, അവര് ആര് വേണമെങ്കിൽ പോയി കൊന്നോളും, എനിക്ക് വേണ്ട ഏത് കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്തു തന്നോളും. ആ ധൈര്യം, എന്റെ അടുത്ത് സമ്പത്തുണ്ട്. അപ്പൊ ആ സമ്പത്ത് ഉള്ളത് കൊണ്ട് സമ്പത്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറയുന്ന അനുസരിക്കാൻ അത്രയും പേരുണ്ട് എന്നുള്ള ഒരു അഹങ്കാരമാണ് അവരുടെ ഉള്ളിലുള്ളത്. അപ്പൊ കുലീനരായ മിത്രാദികളുണ്ട്. അപ്പൊ ഇത്രത്തോളം ശക്തിയും സന്തോഷവാനായിട്ട് വേറെ ആരാണുള്ളത് എന്നുള്ളതാണ് ഇപ്പൊ രാവണനും അങ്ങനെയാണ് വിചാരിച്ചത് അല്ലെ, ഹിരണ്യകശിപുവും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ അവരുടെ അന്ത്യം എങ്ങനെയാണ് നടന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പൊ എത്ര അഹങ്കരിച്ചു കഴിഞ്ഞാലും അതിന്റെ അവസാനം ഭഗവാൻ വരുത്തും എന്നുള്ളതാണ്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞു വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ എന്താണ് അവസാനം എന്താണ്ടാവുന്നത്? നമ്മൾ അത്ര അധികം പാപങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്ടാവുക? നമ്മൾ ഏതർ മൃഗങ്ങളായിട്ട് ജനിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നരകങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. 16-ാമത്തെ ഇവിടെ എന്താണ് പറയുന്നത്? തനിക്ക് അങ്ങനെ ധനം സമ്പാദിച്ചു കൂടാൻ അവസരം കിട്ടി അതല്ലാതെ അതിന് പിന്നിലുള്ള കാരണങ്ങളെ പറ്റിയിട്ട് അവർ ചിന്തിക്കില്ല എന്നാണ് പറയുന്നത്. എങ്ങനെ നമ്മൾക്ക് ധനം കിട്ടി, ആരാണ് എനിക്ക് ധനം തരുന്നത് എന്നൊരിക്കലും അവർ ചിന്തിക്കാറില്ല. പിന്നെ എന്നാൽ കുന്നുകൂടിയ ഈ ധനമെല്ലാം തന്റെ പ്രയത്നഫലമാണെന്നാണ് അയാളുടെ വിശ്വാസം. അസുര സ്വഭാവിക്ക് സ്വന്തം പ്രയത്നശേഷിയിലല്ലാതെ കർമ്മ നിയമങ്ങളിൽ വിശ്വസിക്കാനാവില്ല. കർമ്മ നിയമപ്രകാരം ഒരാൾ ഉത്കൃഷ്ട കുലത്തിൽ ജനിക്കുന്നതും സൗന്ദര്യം, സമ്പത്ത്, വിദ്യാഭ്യാസം എന്നിവയിൽ മുന്നണിയിലെത്തുന്നതും മുൻ ജന്മത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മളിപ്പോ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്, നമുക്ക് നല്ല ബുദ്ധിയുണ്ട്, നമ്മൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ട്, നമ്മൾ നല്ല നിലയിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിന്റെ മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത നല്ല പ്രവൃത്തികളുടെ ഫലങ്ങളാണ് നമ്മൾക്ക് ഈ ജന്മത്തിൽ കിട്ടണമെന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇല്ല എന്നുള്ള ഒരു വിശ്വാസം വരുന്ന ആൾക്കാർ ചെയ്യുന്ന പ്രവൃത്തികൾ എപ്പോഴും തെറ്റായിട്ടുള്ള പ്രവൃത്തികളാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം മുഴുവൻ അവരെന്ത് അനുഭവിക്കണം? അടുത്ത ജന്മത്തിൽ അനുഭവിക്കണം. അവര് അസുരലോകങ്ങളിൽ പോകും. പക്ഷെ എന്താണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ, ഒരു തവണ അസുരലോകത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിലാണ് അവർ മുഴുകുന്നത്. അവിടെ നിന്ന് ഒരു ഭഗവത്ചിന്ത വരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എപ്പോഴും അസുരയോനിൽ ജനിച്ച ആൾക്കാർ അസുരയോനിൽ തന്നെ വീണ്ടും പോകാനാണ് ചാൻസ്. അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. ആർക്ക് കിട്ടിയ മാതിരി മഹാബലി നിറയെ പേർക്കുണ്ടല്ലേ. മഹാബലി നല്ലൊരു രാജാവായിരുന്നു. അപ്പൊ രാവണന്, ഹിരണ്യകശിപുവിന്, ഹിരണ്യാക്ഷനൊക്കെ ഭഗവാന്റെ കൈകൾ കൊണ്ടാണ് അവരുടെ മരണം ഉണ്ടായിരുന്നത് എന്നുള്ളതുകൊണ്ട്, പൂതന, അഘാസുരൻ അല്ലെ, കേശി, മധു, അങ്ങനെ അത്രയോ അസുരന്മാരെ ഭഗവാൻ നിഗ്രഹിച്ചു. അപ്പൊ അവർക്കൊക്കെ എന്താ അനുഗ്രഹമാണ് കിട്ടിയത്? അവർക്കൊക്കെ ഭഗവത്ധാമത്തിലേക്ക് പോകാൻ പറ്റി. എന്തുകൊണ്ട്? ഭഗവാന്റെ കൈപ്പെട്ടതോടുകൂടി അവരുടെ ആ അസുര സ്വഭാവമെല്ലാം നീങ്ങി അവർ ശുദ്ധ ഭക്തന്മാരായിട്ട് മാറി ഭഗവാൻ അവരെ അവരുടെ ധാമത്തിലേക്ക് കൊണ്ടുപോവാണ് ചെയ്തത് അല്ലെ. അപ്പൊ അങ്ങനെ ഭാഗ്യം കിട്ടണം. അങ്ങനെ ഭാഗ്യം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അസുര ഇതിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നമുക്ക് മേലേക്ക് വരാനായിട്ട് വളരെ കഷ്ടമാണ് എന്നാണ് പറയുന്നത്. ഏതൊരാളും ശത്രുവാണ് ആൾക്ക്. അസുര സ്വഭാവികൾ അനേകം പേരുണ്ട്. ഓരോരുത്തരും മറ്റെല്ലാവരുടെയും വിരോധിയായിരിക്കും. ഈ ശത്രുതയ്ക്ക് ക്രമേണ ആഴം കൂടും. വ്യക്തികൾ തമ്മിലുള്ള വൈരം വർദ്ധിച്ച് കുടുംബങ്ങൾ തമ്മിലും പിന്നീട് വർഗ്ഗങ്ങൾ തമ്മിലും ക്രമേണ രാഷ്ട്രങ്ങൾ തമ്മിലും വളർന്നു വരും. അപ്പൊ നമ്മളെ കണ്ടില്ലേ, ഇന്ത്യ പാകിസ്ഥാൻ എങ്ങനെയാണ് അല്ലെ, നമ്മൾ ഒരേ രാജ്യമായിട്ട് ഇരുന്നിരുന്നതല്ലേ. അതുകൊണ്ടാണ് ലോകത്തിലെങ്ങും നിരന്തരം കലഹങ്ങളും യുദ്ധങ്ങളും നടമാടുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇനി അസുര സ്വഭാവികൾക്ക് ഉദാഹരണമാണ് രാവണൻ. വേദ ഹിതങ്ങളായ യജ്ഞങ്ങൾ ഒന്നും കൂടാതെ ഏത് ഉപരിലോകത്തിലും ചെന്നേറാൻ സഹായിക്കുന്ന സോപാനം പടുത്തുയർത്താൻ അയാൾ പരിപാടിയിട്ടിരുന്നു. അതായത് സ്റ്റെപ്സ് ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ മുഴുവൻ, രാഷ്ട്രം മുഴുവൻ സ്വർഗത്തിൽ കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു രാവണന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ തന്നെയാണ് ഇന്നത്തെ കാലത്ത് യന്ത്രങ്ങൾ നിർമ്മിച്ച് ഉത്കൃഷ്ടങ്ങളായ അന്യഗ്രഹങ്ങളിൽ എത്താൻ ശ്രമിക്കുന്ന അസുര പ്രകൃതിക്കാർ. അപ്പൊ ഇവിടെ പ്രഭാതം നമ്മൾക്ക് ഇതിൽ പറയണത് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ വേറെ ചൊവ്വയിൽ പോകണം, ചന്ദ്രനിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവിടേക്കൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും അവിടെ ജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്രഹങ്ങളുടെ
പ്രകൃതിക്ക് അനുസരിച്ച് ആ രീതിയിലാണ് അവിടുത്തെ ജീവികൾ ഉണ്ടാവുക. അപ്പൊ അക്കോർഡിംഗ് ടു നമ്മുടെ ഭാഗവതവും ഭഗവത്ഗീതയും എന്താ പറയണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം ജീവിവർഗങ്ങളുണ്ട്. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ കണ്ണുകൾക്ക് അവർ ഗോചരമല്ല എന്നുള്ളതാണ്. പക്ഷെ അവിടുത്തെ ആ ഒരു സ്ട്രക്ചർ, ദൈവത്തിന്റെ ഇത് നമ്മൾക്ക് കിട്ടാണ്ട് നമ്മൾക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് വ്യർത്ഥമാണ്, വെറുതെ പൈസ വേസ്റ്റ് ആക്കലാണ് ഇത് ചെയ്യുന്നത്. സമയവും ഇതും പണവും വേസ്റ്റ് ആക്കലാണ് ഇത്തരം റിസർച്ചുകളുടെ പിന്നില് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ആത്മസംഭാവിത സ്തബ്ധ ധനമാനമദാന്വിതാഹ യജന്തേ നാമ യജ്ഞൈസ്തേ ദമ്പേന അവിധി പൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നിഷേധികളാണ്. അപ്പൊ നിഷേധികൾ, അവരെ പറഞ്ഞ നിഷേധികളാണ്, ധർമ്മങ്ങളൊന്നും അനുസരിക്കുന്നില്ല, അവര് സ്വയം സംതൃപ്തരാണ്. രാവണൻ ഇപ്പോഴും അയാളുടെ എനിക്ക് ഇത്ര പണമുണ്ട്, ഞാൻ അത്രയും അഹങ്കാരമായിരുന്നു. ലങ്ക അല്ലെ, എത്ര ഇതായിരുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി എന്താണ് അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇതാണ് പറയുന്നത്. ഹിരണ്യാക്ഷൻ എന്താണ് നമ്മുടെ യജ്ഞസിദ്ധി ലഭിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തിരുന്നു, യജ്ഞം ചെയ്തിരുന്നു. അതായത് അവർ തപസ് ചെയ്തിരുന്നു. എന്ത് തപസ്സാ ചെയ്തത്? ശരീരഭാഗങ്ങളൊക്കെ മുറിച്ചിട്ട് തീയിലിട്ടിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോ അതാണ് പറയുന്നത്. അപ്പോ നമ്മൾ ആരുടെ കാലത്താണ്? രാമന്റെ കാലത്ത് ആണ് പറയുന്നത് അല്ലെ? ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെ, രാമൻ തിരിച്ചു വരുമല്ലോ ലങ്കയിൽ. ലങ്കയിൽ നിന്ന് ഇതെല്ലാം കഴിഞ്ഞ് യുദ്ധം കഴിഞ്ഞ് രാമൻ രാജാവായിട്ട് വാഴുന്ന സമയത്ത് അത്രയും എന്താണ് സുഖസമൃദ്ധമാണ് അന്നത്തെ ജീവിതം. പക്ഷെ വേദങ്ങൾ അനുസരിച്ച് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു രാജാവ് ഭരിക്കുന്ന സമയത്ത് ആ രാജ്യത്തിലെ പ്രജകൾക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടായി കഴിഞ്ഞാൽ അത് രാജാവ് ശരിയല്ലാത്തത് കൊണ്ടാണ് എന്നാണ് അത്ര പറയുക. അപ്പൊ അങ്ങനെ ഒരു ദിവസം എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണൻ വരികയാണ്. അപ്പൊ എന്നിട്ട് അവര് വന്നിട്ട് പറയും, എന്റെ മകൻ മരിച്ചു. അപ്പൊ ഒരിക്കലും ഒരു അച്ഛൻ ഇരിക്കുമ്പോൾ മകൻ മരിക്കാൻ പാടില്ല എന്നുള്ളതാണ് അന്നത്തെ. ഇന്ന് അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മള് ഇതിൽ വന്നു കഴിഞ്ഞാൽ ആരും ബ്രാഹ്മണന്മാരും ഇല്ല, ഒക്കെ ശൂദ്ര ലെവലിലാണെന്നാണ് പറയുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനെ കണക്കെടുക്കാൻ പറ്റില്ല. അപ്പൊ അന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അപ്പൊ എല്ലാവരും ആ ഒരു ഇതിലാണ്. അപ്പൊ ഒരു ബ്രാഹ്മണന്റെ മകൻ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനിരിക്കുമ്പോൾ മകൻ മരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് രാജാവ് എന്തോ ദോഷമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്നിട്ട് രാമന്റെ അടുത്ത് വന്ന് പറയുകയാണ്, പറഞ്ഞു, അങ്ങ് ഇത്രയും മര്യാദ പുരുഷോത്തമനായിട്ടുള്ള എന്താണ് രാജാവല്ലേ, പക്ഷെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, എന്താണ്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് വന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ദിവ്യദൃഷ്ടി ഉണ്ടല്ലോ രാമന്. അപ്പോൾ അദ്ദേഹം നോക്കുമ്പോ എന്താണ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, എന്താണ് ഒരാള് വന്നിട്ട് തല കീഴായി നിന്ന് കഴിഞ്ഞിട്ട് തപസ് ചെയ്യുകയാണ് അത്ര. ഒരിക്കലും തല കീഴായി നിന്ന് തപസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതപ്പോ നമ്മൾ അതായത് ഭഗവാനെ തപസ് ചെയ്യുന്ന പോസ്ചർ, അതിന് പോലും നിയമങ്ങളുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് അത് എന്തിനു വേണ്ടിയിട്ട്? എന്താണ് അവിടെയുള്ള ആൾക്കാരെ നശിപ്പിച്ചുകൊണ്ട് അയാളെ ഏറ്റവും വലിയ ആളാവണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ട്. ആ ആഗ്രഹവും തെറ്റാണ്. അപ്പൊ എന്നിട്ട് രാമൻ അയാളെ വധിക്കുകയാണ്. ആ വധിക്കുന്നതോട് കൂടിയിട്ട് ആ ബ്രാഹ്മണന്റെ മരിച്ച മക്കളൊക്കെ ജീവിക്കും എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എല്ലാത്തിനും ചില വിധികളുണ്ട്. ആ വിധികൾ അനുസരിച്ച് വേണം നമ്മളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ പല മന്ത്രങ്ങളും എല്ലാം ഭഗവാന്റെ മന്ത്രങ്ങളാണ്, അത്രയും വിശിഷ്ടങ്ങളാണ്. പക്ഷെ അത് ഉച്ചരിക്കാനായിട്ട് ചില നിയമങ്ങൾ ഉണ്ടാവും. ആ നിയമങ്ങൾ അനുസരിച്ച് ഉച്ചരിച്ചിട്ടില്ലെങ്കിൽ അതിന് ദോഷങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു നമ്മളോടുള്ള അനുഗ്രഹത്തോടു കൂടി, എന്താണ് ആ ഒരു സ്നേഹത്തോടു കൂടി, കാരുണ്യത്തോടു കൂടിയിട്ട് എപ്പോഴും ജപിക്കാവുന്ന, ഏത് സമയത്തും ഏത് രീതിയിലും ജപിക്കാവുന്ന ഹരേകൃഷ്ണ മന്ത്രം നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഹ മാമാത്മാ പരദേഹേഷു പ്രതിഷ്യന്തോഭ്യ സൂയകഃ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമോക്ഷനോട് ഈശാലിക്കുളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ എന്താണ്? അവർക്ക് അവിടെ ദൈവം എന്നുള്ളതില്ലല്ലോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾക്ക് ഏതെങ്കിലും കാര്യം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെയാണ് നമ്മൾ കുറ്റം പറയുക അല്ലെ? മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എന്താണ്? ഭഗവാനെ, അവരുടെ ഉള്ളിലുള്ളതൊക്കെ ജീവാത്മാവായിട്ടുള്ള ഭഗവാനാണ് അല്ലെ? അപ്പൊ എന്താ പറയുന്നത്? ആ പരമദിവ്യ പുരുഷനോട് ഈശ്വരക്കളായി തീർന്നിട്ട് എന്താണ്? ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പരമപുരുഷന്റെ സത്യയെക്കുറിച്ചും ഈശ്വരക്കളാണ് അവർ. തങ്ങളുടെ ദുരഭിമാനവും ശക്തിയും സമ്പാദിച്ചു കൂടിയ ധനവുമാണ് ഇതിന് കാരണം. ഈ ജീവിതം വരാൻ പോകുന്ന ജീവിതത്തിന്റെ തയ്യാറെടുക്കലാണെന്ന് അസുര സ്വഭാവിക്ക് അറിയില്ല. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ഈ ജന്മം എന്തിനു വേണ്ടി തന്നിട്ടുള്ളതാണ്? അടുത്ത ജന്മത്തിന് വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷനാണ്. കാരണം ഈ ജന്മത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോരുത്തരോടും എങ്ങനെ പെരുമാറുന്നു, നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് എന്ത് പ്രതികരണങ്ങൾ ലഭിക്കുന്നു, ആ പ്രതികരണങ്ങൾക്ക് അനുസരിച്ചാണ് ഒരു ശരീരം നമ്മൾക്ക് അടുത്ത ജന്മമായിട്ട് ലഭിക്കുന്നത്.
അപ്പൊ നമ്മൾ എത്ര കെയർഫുൾ ആയിരിക്കണം അല്ലേ, നമ്മുടെ വാക്കുകളില്, പ്രവൃത്തികളില്, മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തില് എല്ലാം. ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടത് ശരിക്കും ഭഗവത്ഗീതയിൽ നിന്ന്. അപ്പൊ അങ്ങനെ പഠിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരോട് കുറച്ചും കൂടി നന്നായിട്ട് പെരുമാറാനായിട്ട് പറയും. ഞാൻ വലിയ ആളല്ല, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയല്ല, എനിക്കും തെറ്റ് പറ്റാം എന്നുള്ള ബോധമൊക്കെ നമ്മൾക്ക് വരും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് വിനയം ഉള്ളവരായി മാറും. ആ വിനയമുള്ളവരായിട്ട് മാറുമ്പോൾ തന്നെ മറ്റുള്ളവരോട് നന്നായിട്ട് പെരുമാറുമ്പോൾ തന്നെ അവർക്ക് നമ്മളോട് ഇഷ്ടമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ പുച്ഛിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എനിക്ക് ഏറ്റവും സമ്പത്തുണ്ട്, ഞാൻ വിചാരിക്കുന്ന മാതിരിയാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അപ്പൊ അതിനുവേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒന്നും അവർ മടിക്കാത്ത ഒരു ലെവലിലേക്ക് പോകുന്നു അല്ലെ. താനേകം ദിഷത ക്രൂരൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യ ജസ് ശ്രമശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധവന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഈ ഞാൻ പറഞ്ഞില്ലേ, ആ അസുര യോനികളിൽ പോയ ആൾക്കാര് വീണ്ടും വീണ്ടും അസുര യോനികളിൽ തന്നെ പോകും. കാരണം അവരുടെ പ്രവൃത്തികൾ എങ്ങനെയാണ്? അവർക്ക് ഒരിക്കലും ഒരു ശുദ്ധഭക്തന്മാരെ സംഘം കിട്ടണം, അല്ലെങ്കിൽ എന്താണ് ഭഗവാൻ ഉണ്ടാന്ന് അറിയണില്ല. ഭഗവാൻ ഉണ്ടാന്ന് അറിയാണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവൻ വീണ്ടും വീണ്ടും എന്താണ് ആ ശ്രീയോനിലേക്ക് തന്നെ അവരെ എത്തിക്കും എന്നുള്ളതാണ് കേട്ടോ. ആസുരീം യോനി മാപന്ന മൂഢാ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യതമാം ഗതി. ഹേ കുന്തി പുത്ര, ആസുരജീവിയ ഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ എന്താണ്? ഓരോ തവണ അസുരഗുണത്തിൽ പോയി കഴിഞ്ഞാൽ അസുരജീവികളാവും, വീണ്ടും അവർ കൂടുതൽ പാപകർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ വീണ്ടും അതിന് താഴത്തേക്ക് പോകുന്നു. അങ്ങനെ നീചമായ തലങ്ങളിലേക്ക് താഴെ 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 പോയിക്കൊണ്ടിരിക്കും. ഒരിക്കലും അവർക്ക് മേലേക്ക് വരാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഈ അസുരവർഗത്തോട് ഇപ്പൊ നമുക്ക് തോന്നും, എന്താ ഭഗവാന് അവരോട് കരുണ തോന്നാത്തത്, അവരെയും കറക്റ്റ് ചെയ്യേണ്ടതല്ലേ നമുക്ക് തോന്നും അല്ലെ. ഈ അസുരവർഗത്തോടെ കനിവില്ലാത്ത ഈശ്വരനെ എങ്ങനെ സർവ്വദയാലും എന്ന് കരുതാം എന്ന വാദം ഇവിടെ സംഗതമത്രേ. വേദാന്ത സൂത്രത്തിൽ അതിന് ഉത്തരം കാണാം. ഭഗവാന് ആരോടും വിദ്വേഷമില്ല. അസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോ തലങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിന് ഒരു ഉദാഹരണമാണ്. അതും ഭഗവാന്റെ ദയവാണ് എന്നാണ് പറയുന്നത്. നോക്കൂ, ചിലപ്പോൾ അദ്ദേഹം അസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ. അപ്പൊ എന്താണ്? വീണ്ടും എന്താണ്? അപ്പൊ എന്ത് ചെയ്യും? വല്ലാണ്ട് തെറ്റുകൾ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? അവരെ കൊല്ലും അല്ലെ ഭഗവാൻ. അപ്പൊ അവർക്ക് മോക്ഷം കിട്ടും. ഭഗവാനാൽ കൊല്ലപ്പെട്ടവൻ മുക്തി നേടുന്നു എന്ന് വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. രാവണൻ, കംസൻ, ഹിരണ്യകശിപു എന്നിവരെ കൊല്ലുന്നതിനായി ഭഗവാൻ പല വിധത്തിലുള്ള അവതാരങ്ങൾ എടുത്തിട്ടുള്ളതായി ഉദാഹരണങ്ങളുണ്ട്. തന്നാൽ കൊല്ലപ്പെടുവാൻ ഭാഗ്യമുണ്ടായ അസുര സ്വഭാവികളോട് അദ്ദേഹം കനിവ് കാണിച്ചു. അപ്പൊ ഭഗവാന്റെ കരുണ കൊണ്ട് മാത്രമാണ് ഒരു അസുര സ്വഭാവിക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു ഭക്തനായിട്ട് മാറാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ എന്നാൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് നമ്മൾക്ക് ആ രണ്ട് ചോയ്സ് ഉണ്ട് അല്ലെ. എന്താണ്? നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എപ്പോ വേണമെങ്കിൽ പോകാം എന്നുള്ള ഒരു ലെവലിലാണ് നമ്മൾ ഉള്ളത്. നാടിന് വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണ് നമ്മുടെ സൈഡിൽ നിന്ന് വേണ്ടു എന്നുള്ളതാണ്. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനം ആത്മനക കാമ ക്രോധസ്തദാ ലോപം തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ ഇത് ഇമ്പോർട്ടന്റ് ആണ്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുന്നു. അപ്പൊ നമ്മൾ ഈ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന അസുര സ്വഭാവങ്ങൾ മെയിനായിട്ട് ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. അപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ, കാമാ സഞ്ജായതേ ക്രോധക, ക്രോധാത് ഭവതി സമ്മോഹക, സമ്മോഹാത് സ്മൃതി വിഭ്രമക, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശ്. എന്താ പറയുന്നത്? ധ്യായതോ വിഷയാൻ പുംസാഹ സംഘസ്തേഷുപജായതേ, സംഘാ സഞ്ജായതേ കാമക, കാമാക്രോധോഭിജായതേ, ക്രോധാത് ഭവതി സമ്മോഹക, സമ്മോഹാ സ്മൃതി വിഭ്രമക, സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി എന്നുള്ളതാണ്. ഈ 2 ശ്ലോകങ്ങളാണ് കേട്ടോ. അപ്പൊ കാമം, ക്രോധം, ലോകം. അപ്പൊ കാമം, നമ്മൾക്ക് കാമം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളുമാണ് കേട്ടോ. അപ്പോ ആഗ്രഹങ്ങൾ വരുമ്പോ എന്തുണ്ടാവും? ആ ആഗ്രഹങ്ങൾ സാധിച്ചില്ലെങ്കിൽ എന്തുണ്ടാവും? ദേഷ്യം വരും, ക്രോധം ഉണ്ടാവുന്നു. ക്രോധം കൊണ്ട് പിന്നെന്താണ്? ലോഭം. ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ബുദ്ധി നശിച്ചുകൊണ്ട് നമ്മൾ എന്ത് വേണമെങ്കിൽ പ്രവർത്തിക്കാം എന്നുള്ള ഒരു അവസ്ഥയിലെത്തുന്നു. അതാണ് സുരസ്വഭാവികൾ ചെയ്യുന്നത്. ബുദ്ധിയുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കണം. കാരണം നമ്മളുടെ ആത്മാവിന്റെ യഥാർത്ഥ സ്വരൂപത്തിലല്ലാതെ ആയിട്ട് മാറും. നമ്മൾ മൃഗസ്വരൂപങ്ങളായിട്ട് മാറുകയാണ്, മൃഗസ്വഭാവത്തിലേക്ക് മാറുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അത് ആത്മാവിന്റെ അധപ്പതനത്തില്. അതുകൊണ്ടാണ് താഴേക്ക് പോവും എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഏതൊരു വിമുക്ത കൗന്ദേയ തമോദ്വാരൈ സ്ത്രീഭിർനരക
ആചരത്യാത്മനശ്രേയം തതോയാതി പരാംഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. ഈ 3 കാമം, ക്രോധം, ലോഭം, ഇത് 3ൽ നിന്ന് നമ്മൾക്ക് രക്ഷ കിട്ടിയെന്ന് നടിക്കൂ. ഇത് നമ്മള് വല്ലാണ്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ഭഗവാനെ സമർപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഈ 3 ദോഷങ്ങൾ നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു ആഗ്രഹം വരും, ഭഗവാന്റെ അടുത്ത് എത്താനുള്ള ആഗ്രഹം വരും. അത്തരം പ്രവൃത്തികൾ ചെയ്ത് പരമപദത്തിലെത്തും എന്നാണ് പറയുന്നത്. കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. അങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ എന്നാണ് പറയുന്നത് കേട്ടോ. ഭക്തിയുത സേവനം ബദ്ധനായ ജീവന്റെ മോചനം ഉറപ്പുവരുത്തുന്നു. അതുകൊണ്ടാണ് വൈദിക മതപ്രകാരം ജീവിതത്തിലെ 4 ആശ്രമചര്യകളും ചാതുർവർണ്ണ വ്യവസ്ഥയും നിലവിൽ വന്നത്. സമൂഹത്തിലെ വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾക്ക് അനുയോജ്യങ്ങളായി വ്യത്യസ്ത നിബന്ധനകളുണ്ട്. അവയനുസരിച്ച് ജീവിക്കുന്നവർ സ്വാഭാവികമായി ആധ്യാത്മിക സാക്ഷാത്കാരത്തിന്റെ ഉത്കൃഷ്ട തലത്തിലേക്ക് എത്തും. അപ്പൊ ഇതിലിപ്പോ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആൾക്കാർക്ക് മാത്രമാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വൈശ്യർക്ക് മാത്രമാണ് പറ്റൂ എന്നുള്ളതില്ല. ഓരോ കുലത്തിൽ ജനിച്ച ആൾക്കാർക്കും അവരുടെ രീതിയിൽ പൂർണ്ണമായും ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവരെ പ്രവൃത്തികൾ മാറ്റേണ്ട. വൈശ്യൻ എന്ന് പറഞ്ഞ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ, അവർ ബിസിനസ് ചെയ്യാം. ബ്രാഹ്മണൻ എന്ന് പറയുന്നതോ വൈദിക കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. ക്ഷത്രിയർ എന്ന് പറയുന്നതോ മറ്റുള്ളവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന മാറ്റ ആൾക്കാരാണ് അല്ലെ, നമ്മുടെ സോൾജിയേഴ്സ്. അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കലിയുഗത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ശൂദ്രർ എന്ന് പറയുന്നതോ മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നവർ. ഇപ്പൊ നമ്മളുടെ സമൂഹത്തിലും 90% ആൾക്കാർ എങ്ങനെയാണ്? ശൂദ്രന്മാരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്തിട്ട് സമ്പാദിക്കുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പൊ ഏത് ഇതിലിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും അവരവരുടെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ആ പ്രവൃത്തികളെ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ അടുത്ത് എത്താം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. 23 യശാസ്ത്രവിധി മുസൃജ്യ വർത്തതേ കാമകാരതകനസിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. എന്നാൽ ഈ കാര്യങ്ങൾ അനുസരിക്കാണ്ട് സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം, അതായത് അസുര സ്വഭാവം നമ്മൾ പറഞ്ഞില്ലേ, നമ്മളാണ് ഏറ്റവും വലിയ ആൾക്കാർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കില്ല. അവരെപ്പോഴും എന്തിലായിരിക്കും? ദുഃഖത്തിലായിരിക്കും. കാരണം അവരെ ആഗ്രഹങ്ങൾക്ക് പൂർത്തിയില്ല. ഒരാഗ്രഹം കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം വരും, അതിനെ സാച്ചുറേഷൻ ഇല്ല. അതുകൊണ്ട് എപ്പോഴും ദുഃഖത്തിലായിരിക്കും, ആഗ്രഹപൂർത്തി ഇല്ലാണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്നാൽ മനുഷ്യനായി ജനിച്ച ജീവാത്മാവ് ബുദ്ധി ഉപയോഗിച്ച് തന്റെ ജീവിതത്തെ സമൂഹത്തിന് ഉത്കൃഷ്ടമാക്കാൻ ഉതകുന്ന നിബന്ധനകൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ഒരു മനുഷ്യജന്മം എന്തിനാണ് തന്നിട്ടുള്ളത്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യാത്തവൻ സ്വയം തരം താഴുന്നു. ഈ നിയമ നിബന്ധനകളെയും ധർമാനുഷ്ഠാനങ്ങളെയും എല്ലാം അനുസരിക്കുന്നുവെങ്കിലും അവസാന ഘട്ടത്തിൽ ഭഗവാനെ കുറിച്ച് ബോധം ആർജിക്കാത്ത പക്ഷം അയാളുടെ അറിവെല്ലാം പഴവാകും. ഇത് തന്നെയല്ല, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നു, നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്, തെറ്റായ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നില്ലെങ്കിൽ കൂടി ആ മരിക്കുന്ന സമയത്ത് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാവും? എന്തിനെ കുറിച്ചാണോ ചിന്തിച്ചിരുന്നത് ആ ഒരു ജന്മമാണ് നമ്മൾക്ക് കിട്ടുക. യഥാമാ പ്രപത്യന്തേ താം സദൈവ ഭജാമഹ്യം എന്നാണ്. ഏത് രീതിയിലാണ് ഭഗവാനെ കാണുന്നത് ആ രീതിയിൽ ഭഗവാൻ നമ്മളോട് റെസിപ്രോക്കേറ്റ് ചെയ്യും എന്നുള്ളതാണ് ഒരു ഇത്. രണ്ടാമത്തെ കാര്യം എന്താ പറയുന്നത്? മരിക്കുന്ന കാലത്ത് അന്ധകാലേച്ച മാമേവ എന്നാണ് പറയുന്നത് അല്ലെ. മരിക്കുന്ന സമയത്ത് മാമനുസ്മര യുദ്ധച്ച, നീ എന്നെ സ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ നീ എന്റെ അടുത്തെത്തും. അത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാല് അവർക്ക് അവിടെ എത്താം, ഭഗവാന്റെ അടുത്ത് എത്താം എന്നാണ് പറയുന്നത്. പക്ഷെ എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മള് ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ നമ്മൾക്ക് സാധിച്ചിരിക്കുന്നില്ല മരണ സമയത്ത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ലക്ഷ്യപ്രാപ്തി ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് പറഞ്ഞത് കേട്ടോ. അവസാന ശ്ലോകമാണ്. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രാവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ് ഈ ധർമ്മശാസ്ത്രങ്ങൾ? നമുക്ക് എന്തിനാണ് തന്നിട്ടുള്ളത്? ഭാഗവത ആയാലും വേദങ്ങളായാലും ഭഗവത്ഗീത എന്തിനു തന്നിട്ടുള്ളത്? എങ്ങനെ നമ്മൾ ജീവിക്കണം നമ്മളെ പഠിപ്പിക്കാനാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. അപ്പൊ ഓരോ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ആലോചിക്കണം. എന്നിട്ട് വേണം ഓരോ പ്രവൃത്തിയും ചെയ്യാനായിട്ട്. അത് മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുമോ, നമ്മൾക്ക് ദോഷമുണ്ടാക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ച് അത് ഭഗവാൻ ഇഷ്ടപ്പെടുമോ, ഈ 3 കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഓരോ പ്രവൃത്തിയും നമ്മൾ ചെയ്യാനായിട്ട്. തന്മൂലം ക്രമേണ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ എന്തുണ്ടാവും? എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങും അല്ലേ.
എന്നാൽ 15-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ വൈദിക വിധികളെല്ലാം കൃഷ്ണനെ അറിയാനുള്ള വഴികളാണ്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭൗതിക സേവനത്തിൽ മുഴുകുന്നവൻ സംഹിതകൾക്ക് നൽകാവുന്നത്ര ഉത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അതാണ് ആ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ഭക്തി സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ എല്ലാ വേദങ്ങളിലുള്ള അറിവ് നമ്മൾക്ക് ഭഗവാൻ തരും എന്നാണ് പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നിന്ന് നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാള് വേദങ്ങളൊക്കെ പഠിച്ചിട്ട് ഈ ജന്മത്തിലായിരിക്കണമെന്നില്ല, ഇതിനു മുമ്പത്തെ ജന്മങ്ങളിൽ അദ്ദേഹം വേദങ്ങൾ പഠിച്ച അറിവ് നേടിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഈ ഒരു തലത്തിലേക്ക് നമ്മളെ ഭഗവാൻ കൊണ്ടുവരില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? പൂർവ്വ പുണ്യങ്ങൾ നമ്മൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഭഗവത്ഗീത എന്താണെന്ന് മനസ്സിലാക്കാൻ, ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ പോകാമെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഭാരതത്തിലെ ആധ്യാത്മിക സിദ്ധാന്തങ്ങൾ പലവിധമുണ്ട്. മുഖ്യമായി 2 വിധം: വ്യക്തിശൂന്യവാദികൾ, വ്യക്തിഗതവാദികൾ എന്നിങ്ങനെ. 2 കൂട്ടരും വേദപ്രമാണങ്ങൾക്ക് അനുസൃതമായി തന്നെ ജീവിതം നയിക്കുന്നു. അപ്പോൾ ഭഗവാന് ഒരു എനർജി ആണെന്ന് വിചാരിക്കുന്ന ആൾക്കാരും ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരും ഭഗവാനിലേക്ക് എത്തും അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്നു കിട്ടണമെങ്കിൽ എന്ത് വേണം? ഒരാൾ സത്വഗുണത്തോളമെങ്കിലും ഉയരണം. ഒരു സത്വഗുണം ഉണ്ടെങ്കിൽ മാത്രമാണ് ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് അറിയാൻ സാധിക്കുള്ളൂ. അത്രയും സാധിക്കാത്തവർക്ക് രജസ്തമോ ഗുണങ്ങളിൽ അകപ്പെട്ട് അസുര ജീവിതം നയിക്കുകയും നിവർത്തിയുള്ളൂ. കണ്ടു, രജോ ഗുണം തമോ ഗുണം അസുരപ്രകൃതിയായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ മിക്കവാറും എല്ലാവരും ഏതിലാണുള്ളത്? അസുരപ്രകൃതിയാണ്. ഇനി നമ്മൾക്ക് എന്തിലേക്ക് പോകണം? ദൈവിക പ്രകൃതിയിലേക്ക് പോകണം. അതിനുള്ള ഒരു ശ്രമമായിരിക്കണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഈ രജസ്തമോ ഗുണ സ്വഭാവികൾ ധർമ്മശാസ്ത്രങ്ങളെയും പുണ്യാത്മാക്കളെയും ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനത്തെയും നിന്ദിക്കുന്നവരാണ്. ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്തവരും ശാസ്ത്രോക്ത നിയമങ്ങളെ അവഗണിക്കുന്നവരുമാണ്. ഭക്തിപൂർവ്വമുള്ള സേവനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് എത്ര കേട്ടാലും അവർക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. അപ്പൊ എന്ത് വേണം? ശരിക്കും ഉചിതനും ഒരു വിശ്വാസീനമായുള്ള ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി ലഭിക്കുന്ന ഒരാൾക്ക് സമുത്കൃഷ്ട പദത്തിലേക്ക് ഉയരാനായിട്ട് കഴിയും എന്നാണ്. അതായത് ഇപ്പോൾ എന്ത് വേണം പറഞ്ഞൂലേ? ഒരു ആത്മീയ ഗുരുവിന്റെ സഹായത്തോടു കൂടി ഭക്തി സേവനങ്ങൾ എങ്ങനെ ഭക്തി നമ്മൾ ചെയ്യണം, അങ്ങനെ ചെയ്തുകൊണ്ട് എന്ത് വേണം? ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു ശ്രമം വേണം എന്നുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും മാതാജി. എന്താണ് സൺഡേ ആണോ കാരണം നിങ്ങളുടെ ഒക്കെ? എത്ര പേരാണ്? നമ്മുടെ 8 പേരോ 9 പേരൊക്കെയാണ് കാണുന്നത്. സൺഡേ കഴിഞ്ഞാൽ ഒന്ന് റിലാക്സേഷൻ ആവാൻ തോന്നുന്നുണ്ടാവും അല്ലേ അല്ല പലർക്കും. ഹരേ കൃഷ്ണ. എന്നും നമ്മൾ എന്താണ് പറയുന്നത്? സൺഡേ മൺഡേ ഒന്നും ഇല്ല, ഭഗവാന്റെ ക്ലാസ് എന്തായാലും അറ്റൻഡ് ചെയ്യണം എന്നാണ് അല്ലേ? ശരി, അടുത്തത് ഇതിലെ ക്വസ്റ്റ്യൻസ് എന്താണ് നമുക്ക് നോക്കാം കേട്ടോ. ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ ഏതെല്ലാം? അത് ആദ്യത്തെ ശ്ലോകത്തിലെ എല്ലാ ഗുണങ്ങളും എഴുതുക എന്നുള്ളതാണ് കേട്ടോ. 16 അതൊക്കെ അല്ലേ മാതാജി? എഴുതി കൊടുത്തിട്ടില്ലേ? നിർഭയത, ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, ആ 26 ഗുണങ്ങളാണ്. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക പറഞ്ഞു. ഓക്കെ. ശ്ലോകം 20 ആരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? അസുരപ്രകൃതക്കാരെ. അസുര ജീവികളില് അനേക തവണ ജന്മം എടുത്ത ശേഷം പോലും എന്താണ് മെയിൻ ആയിട്ട് പറഞ്ഞത്? അസുരഗുണത്തിലുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. അവർ വീണ്ടും വീണ്ടും എന്താവും? താഴ്ന്ന തലങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി അസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ്? വിദ്യാഹങ്കാരം, ബലം, ഗർവം, ദർപ്പം, ക്രോധം, എല്ലാം. അതില് അത് എത്രാമത്തെ ശ്ലോകത്തിലാണ് വരുന്നത്? 3-ാമത്തെ ശ്ലോകവും അല്ലേ? അതാണ് ഗർവം, അഹങ്കാരം, 4-ാമത്തെ ശ്ലോകമാണ്. ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം 4-ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ഇനി നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതെല്ലാമാണ്? ക്രോധം, ലോഭം. ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ബദ്ധനായ ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ ഏതെല്ലാം? അബദ്ധങ്ങളായ ഇന്ദ്രിയങ്ങൾ, വഞ്ചനാ പ്രവണത, തെറ്റുവരുത്താനുള്ള പ്രവണത, വ്യാമോഹശീലം,
അത് ശരിക്കും 4ആണ്. അവര് ഇത് കൊടുത്തതാണ്, തെറ്റിയിട്ടാണ് അത് കൊടുത്തത് കേട്ടോ. ശരിക്കും അവിടെ 4ആണ് വരേണ്ടത്. വദനായുധ 4 തരത്തിലുള്ളതാണ്. അപക്വമായ ഇന്ദ്രിയങ്ങള്. പിന്നെ വഞ്ചനാ പ്രവണത അതൊക്കെ അതെ, തെറ്റ് ചെയ്യാനുള്ള പ്രവണത ഉണ്ടാവും. പിന്നെ അടുത്ത ലാസ്റ്റത്തെ എന്താ? 3 ഒരു ചോദിച്ചിട്ടുള്ളൂ. 3 ചോദിച്ചതുകൊണ്ട് 3 എഴുതിയാലും മതി കേട്ടോ. ഇനി മനുഷ്യ സമൂഹത്തിലെ എല്ലാതരം വീഴ്ചകൾക്കും കാരണം എന്താണ്? മനുഷ്യ സമൂഹത്തിലെ എല്ലാതരം വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ഒരു സെക്കൻഡ്. ജ്ഞാനങ്ങളോടുള്ള വെറുപ്പാണ്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളെ കുറിച്ചുള്ള വെറുപ്പാണോ മാതാജി? അതാണ് ആൻസർ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളെ കുറിച്ചുള്ള വെറുപ്പാണ്. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മന്ത്രമാണ് നമ്മൾക്ക് തന്നത്. അതിലൂടെ മാത്രമാണ് ഭഗവാനിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുള്ളൂ. ഇനി കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ധർമ്മവും അധർമ്മവും തമ്മിൽ. ധർമ്മവും അല്ലെങ്കിൽ ദൈവിക പ്രകൃതിയും അസുര പ്രകൃതിയും തമ്മില്. ധർമ്മവും അധർമ്മവും രണ്ടും ശരിയാണ് മാതാജി. ഇവിടെ ഈ അധ്യായം വന്നിട്ട് ദേവാസുര ഭാവങ്ങളായതുകൊണ്ട് ദൈവിക പ്രകൃതിയുള്ള ആൾക്കാരും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. നല്ലതാണ്. അപ്പം ചൈതന്യ മഹാപ്രഭു എന്താണ് ഉപദേശിച്ചത്? മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തി, ഭഗവത് പ്രസാദം ഭക്ഷിക്കാനും. 3 കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് ജനങ്ങളോട് ഉപദേശിച്ചത് എന്നാണ്. ബലമായില്ലേ? ഇത്രയല്ലേ ഉള്ളൂ ക്വസ്റ്റ്യൻസ്? എല്ലാവരും നോട്ട് ചെയ്തോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവരും നോട്ട് ചെയ്തില്ലേ? മാതാജി. മാതാജി 7ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് പറയൂ. 7ാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? മനുഷ്യ സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചയ്ക്കും കാരണം എന്താണ്? എന്താണ് പറഞ്ഞത്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ്. വെറുപ്പ്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ് മാതാജി. അതായത് അവര് ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളോട് അവർക്ക് വെറുപ്പാണ് ഉണ്ടാവുക. അതാണ് കാര്യം. അതാണ് ഈർഷ്യാലുക്കളാവുക എന്ന് പറഞ്ഞില്ലേ? ഹരേ കൃഷ്ണ.